ലാസ്റ്റായിട്ട് ഞാൻ ക്ഷണിക്കാൻ പോകുന്നത് ജനങ്ങളുടെ ഡോക്ടർ എന്ന വിശേഷണമായിരിക്കും ഈ വ്യക്തിക്ക് ഏറ്റവും ഇണങ്ങുക. ഒരു ദിവസം 24 മണിക്കൂറാണെങ്കിൽ 20 മണിക്കൂറോളം രോഗികളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ ഒരു മടിയും ഇല്ലാത്ത ഒരു ഡോക്ടർ. ഇപ്പം വരുന്ന യുവതലമുറയ്ക്ക് യുവതലമുറരായ ഡോക്ടർമാർക്ക് ഡെഫിനറ്റ്ലി ഒരു റോൾ മോഡലാക്കാൻ പറ്റിയ ഒരു വ്യക്തി. ഹി ഈസ് ന്യൂറോ സർജൻ ബൈ പ്രൊഫഷൻ. ഇൻ 2011 ഹി വൺ ദ റെസിപ്പിയൻ്റ് ഓഫ് എ പത്മശ്രീ ഫോർ ദി ഇയർ 2010-2011. ഹി ഈസ് എ ഫസ്റ്റ് ഫോമർ നാഷണൽ പ്രസിഡന്റ് ആൻഡ് ഫോമർ വൈസ് പ്രസിഡന്റ് ഓഫ് ദി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഇൻ കേരള സ്റ്റേറ്റ് ടു റിസീവ് ദിസ് നാഷണൽ അവാർഡ്. He is currently the MD of Anandapuri Hospital and Research Institute in Trivandrum. He is also a visiting surgeon to several leading other hospitals as well. It's my pleasure and privilege to welcome our dear Dr. Padmashri Marthanda Pillai for the graduation address. So please. Our chief guest, our honorable vice chancellor, Professor Dr. N.K.M.C. Nair, Dr. V.S. Akbar Sharif, your former principal, Dr. V.G. Pradeep, IMA state president, Dr. Narayanan, your present principal, the chairman of the Institute, Anil, and Dr. Sudha. My dear young graduates, parents, faculty members, and friends. Today is a really red letter day for all of you because you have been admitted into the most noble, noblest of the profession that you can imagine. And today is a day for fulfillment, not only for you, also to your parents, because all of you have become doctors. It is your dream, and it is the dream of your parents. Of course, you are not going to stop with this. Medical profession is one where you have to continuously learn, even if you take post-graduation or not. The process of continuous learning is there till you are practicing doctor. So that commitment you should have. Medical profession, if you look at it, it's not going through the best of the periods, and you don't expect a bed of roses, but then definitely you will be having a lot of satisfaction for serving the sick and the poor. You have a lot of challenges. Some of your action will give you extreme satisfaction because you are saving a patient. And definitely the patient and relatives consider you as almost gods. And at the other extreme, there could be circumstances when, in spite of your best, you are not able to save a life. And that can give you extreme pain. So it's a mixed box. But ultimately, if you are committed to the medical profession, the satisfaction that you derive after seeing a patient whom you have treated, wherever you are, wherever you go, at least few of your patients will be there to say that, here is a doctor who has treated me and saved my life. And that gives you quite a lot of gratification and satisfaction, which no other profession can claim. So that is what medical profession is. And every step of yours should be towards that. Medical profession has undergone sea change because as per Ayurveda and our Puranas, when you treat a patient, you don't expect any remuneration. It is a service that you do.
The patient or relatives may give you some alms so that you can retain and maintain your life. But that stage is gone. Now, whether we like it or not, a lot of commercialization has come in. And your struggle as a young practitioner will be to keep up highest ethical values and at the same time, you earn a living out of it. So the balance between highest ethical values and your need to be financially sound has to be well weighed so that you keep up the dignity and honor of the profession. That is very, very important. The expectation from the medical profession, from the patients, are very, very high. Who is an ideal doctor? A doctor who is available at any time, whenever the patient wants to see you. A doctor who never makes a mistake, and he 100% cures the patient, which definitely is not that possible, but you can always try and achieve that goal. So that is what the expectation is. Expectations are very, very high. And you have to match your action to their expectation. And when there is a mismatch between the expectation of the patient and what you do, then you have problems. But then, you cannot save every life, but you can always have empathy with the patient. A smiling face, a consoling attitude and body language. And that if you do, most of your headaches will be less. So that is what you had to practice. Medicine, unfortunately, is taught as a science alone. But medical practice is both a science and art. The art part of it doesn't find any place in our curriculum. How to communicate with the patient, how to talk to a patient, how to deal with the patient. So those things, sketchily, it is touched, but not to the extent to give confidence when you practice. So that is something which you had to imbibe on your own, learn from your elders, senior doctors, and that definitely is very, very important to become a very successful doctor. The confidence level that you build with a patient starts from the first sight. A patient is coming into a consultation room. How you look at the patient, how you sit, how much you listen, all small, small things but definitely count. Eye contact has to be maintained. You should be very, very sympathetic to the extent of being empathetic. And you should be a listener. That is something which is lacking among us. We are not a good listener. Before the patient start telling you the complaints, you suddenly break their thought process, and at the end, you don't know what is the problem the patient has. So you had to be a very good listener. And art of listening, you had to master. And of course, you can sort of guide the patient or the relatives to come to a sort of a logical end to a diagnosis by maybe occasionally putting some leading questions, but mainly the job is one of listening to the patient. And nowadays, you know, even doctors, when they are in their consulting room, they meddle with a cell phone or PC and all, and half listen to the patient. Most of the time you don't listen. And at the end you give some medicines. And there the communication rapport is broken. The confidence building has failed. And thereafter, whatever happens to the patient always thinks that you have not done enough. You had to give an impression to the patient that here is a doctor sitting in my front to whom I can entrust my life. So that sort of a confidence building at first visit itself, if you can build, then you can be successful. Not only that you become a successful doctor, but that is essential to do the maximum to the patient. So
that has to be always kept in your mind, even if you are very, very busy. If you are looking at a patient, these sort of small, small things, you should definitely sort of give attention. Then, of course, when you deal with the patient, there are certain issues. One, you have to always remember that a patient sitting in your front have different sort of ages. His chronological age by date of birth may be 75 or 25. His physical age because of the illness may be 45. His psychological age could still be that of a 12-year-old boy. So when you are dealing with a patient, when they are talking to you, you have to really be aware that you are not in a position where one-to-one conversation is possible. You have a handicapped person in front of you, physically, mentally, and psychologically. And if you can understand, and if you are sympathetic, then your first hurdle is over. You have maintained a relationship with the patient, and you can be successful. Psychologists also say that some of the patients who come to us may have psychological trauma in their childhood. Either parents are not looking after well, parents are, or the relatives are misbehaving with the patient. And from that time onwards, the patient has a sense of insecurity. They don't believe in anybody, because even the parents, they are not able to believe, then whom they will believe. So such patients always are very suspicious. Whatever you do, they still think that you are not telling the whole truth, you are not doing what is required, and even to the extent that your intention is to harm the patient. So such sort of a mental makeup of the patient, you should be aware. You don't meet it every day, but there are instances where such situations can occur, and you have to struggle hard to take the patient into confidence. We always say among the medical fraternity that if a sign actor during his lifetime gets Bharat Award for his best performance, a doctor has to get Bharat Award when he deals with every patient. So that should be your capacity to deal with the patient in terms of conversation, your body language, and the empathy that you show to the patient. And these are easily said, but difficult to sort of practice. But then subconsciously, all these things definitely will come to you if you are sincere and serious enough to deal with the patient in a proper manner. Then another thing that I'm only giving you some hints how to be a successful doctor. We always find that you see a patient, you don't examine properly, but a battery of investigations you give. Even these tests, many a time, you fail to look at it. In an emergency, at the shortest time, you should have looked at every investigation, whatever you have ordered, say within 2 hours maximum, because some of the investigation could take time. And you start treatment according on the basis of investigations, which will modify your initial provisional diagnosis. But many a time, we have problems, particularly in casualty and OPD, because you prescribe a lot of investigations. A busy practicing doctor at 1 o'clock, you a list of investigations. Before the investigation comes, he leaves the hospital, and patient is left with those investigations. The correction of some of them could have been very, very vital and life-saving, which obviously you have ignored. So such a situation definitely should not occur. In a casualty, you should see the patient immediately. There's no time gap at all. In a ward, a regular elective admission, within 2 hours, you should see the patient. And case sheet has to be perfectly written so that when you try to put it down, definitely you think
you are going to write a diagnosis, before you put it down, you definitely will think twice whether whatever you are going to put down is correct or not. So a proper documentation is always necessary. Another issue is that consent. Many a time, what we normally think is that we know everything about the patient, and what we decide for the patient is best for the patient. And in the best of intentions, you may be doing something for the patient, but you fail to communicate. So what happens? Patient doesn't know, relatives don't know what you are doing with the patient, what is the condition of the patient. And if something happens, in spite of everything that you do, you are going to be at the receiving end. So even in diagnosis and management, you have to take the patient or relatives into confidence. You can only suggest different mode of treatment, and the final decision has to be taken by the patient or relative. That doesn't mean that even if a wrong decision is taken by the relatives or patient, you keep quiet. You have a responsibility to guide the patient and relatives to take proper decision, and that is very, very vital. This happens quite frequently. So patients come and the casualty, they say they don't want to continue treatment, they want to go home, and violently behave and they go home. And you also let the patient go. Next day you find that patient is dead. Then the excuse that you already have told the patient, you have got a written paper saying that against medical advice he is going, still what they will ask you is that we are ignorant. So it is your responsibility to sort of guide us what is best for the patient. So that reverse issue is also there. So these situations, you have to be very, very sincere, and your objective is to do best for the patient, and towards that information dissemination has to be perfect. Another big problem is sometimes you do overdo the consent or sort of informed consent, where you talk of so many complications and patient get put off. That again may not be good for the patient. Then patient has a grave illness. You have to be very, very careful as to how that information you are going to give to the patient and relatives. Many a time, you had to talk separately with the relatives, impress them slowly. That has to be done in steps. You may think that what is the time you have to do it in steps, but then you had to practice it. First, you sort of hint at the grave problem the patient has. See their response. If they are able to take it, then you can further go forward to give more information. If they are not able to take it, then you may have to wait, have another sitting with the patient and relatives. And certain things, the relatives also say that don't divulge to the patient. Many a time, very grave illness, cancer, malignancy, and other things, you have to be very careful whether you could tell the patient. But with the consent of the relatives, definitely, if they also concur that it can be told to the patient, definitely you can do that. So these are some of the aspects about which you should be very, very careful when you deal with the patient. And as I said, the profession is going through a stage where we had to be very, very careful. If you are doing well, it will be rewarding. And certain small things, if you are able to learn and implement your practice, then you can be successful. Yet another thing is that continuous upgradation of your knowledge is very important. Whether you go for post-graduation or don't go for post-graduation, you have to continuously upgrade your knowledge. And till you practice, this process has to go. Because nowadays, you have a patient sitting in your front who has
a cell phone, and from the Google he finds out, puts his symptomatology, and he gets a diagnosis, differential diagnosis, and even treatment, and sit in front of you. And if you are not able to answer his queries properly, because you are not up to date with your knowledge, then you will be cutting a sorry figure. So your knowledge upgradation, continuous process of knowledge upgradation has to be there. Then I always tell my students that you have to be really ambitious. Only if you are very ambitious, you can achieve anything. Don't get satisfied that now you are an MBBS doctor and that's enough for you. You have to be really ambitious. And if you are aiming at the sky, then maybe something less you may be able to achieve. In fact, you may laugh at me when I say that. I wanted to get Nobel Prize. I know it's not possible. Yeah, from the socio-economic and other things that I come from. But at least by perseverance, I could get the Padma Shri. So unless you think of the unattainable, even attainable things cannot be attained. So you have to be really ambitious. Another trait that we have to develop is you should have a critical mind. When you examine a patient, when you hear their story, you don't just go by what is in the book, because books, whatever is put down there, is some 10 years older knowledge. Only in magazines, journals, you have the latest information. So what is there in the book alone is not satisfactory. Not only that, many of the syndromes, if you look at it, how people, America, England, a general practitioner, Parkinson's, examined some 5 patients, and he described a syndrome, now known after his name, Parkinson's syndrome, tremor, difficulty in walking, rigidity, and masophagies and things. That's his observation. And till today, that description has not changed, because he has been so critical in observing things like that. So unless you have very, very critical mind, it'll be very difficult to be very successful in your life. You need not every time come out with a new syndrome, but a critical mind definitely pays, because some symptomatology which is not fitting with a situation or the diagnosis, then you have to really think why that symptomatology is there and what is the reason. And don't stop with your books, go beyond your books, and then definitely you can be successful. And one more thing I will mention and then I stop it, that is time management. Very, very important. I can tell you that many an occasion when your junior doctor is there, when you ask them, you have not done this or that, the reply, standard reply will be that he is very, very busy, that's why he could not do. The most busiest person always have time to do more things. That you should understand. If you are very busy, then you always find some time to do some more. So what is the problem? Because time management you are not doing properly. The morning when you get up, you decide what all the things that you are going to do today, what all the things you are going to read, even social and others. And if you have a timetable, if you could put in effort, which is 20% more than what you are doing now, you can be very, very, very successful. 20% more than what you are doing in whichever profession you are. So that is very important, time management. If you manage the time properly, you will have more time, and you don't know what to do with your time. That is the fate of most of the busiest of the busy persons, because they are managing time very, very promptly and correctly. So that again is something that you should learn, and you can be a very successful doctor.
And you are very much privileged that our Vice Chancellor himself is here today on your graduation ceremony. It's a great privilege, and I'm sure that he'll be talking to you. He has a great passion for counseling and guiding students, and that's why he's a best person to be in the Vice Chancellor's chair, because that is what we need as a Vice Chancellor. And I'm sure that you are going to hear him. I don't want to stand between him and you. I wish you all the best. Thank you. Thank you, sir, for your inspiring, thought-provoking, and informative talk. Thank you, sir. Next, I welcome the most honorable person, Vice Chancellor, Dr. M.K.C. Nair, for the academic address. Sir, please. Dignitaries on the dais, my dear graduates, faculty, parents, as the Honorable Vice Chancellor of Kerala University of Health Science, I declare the official part of the graduation ceremony closed. Ennu vachal ini vadi pole irikkanda, relax aayittu irikka, nannayittu breathe cheyya. അക്കാഡമിക് അഡ്രസ് എന്നൊക്കെ വെറുതെ പറഞ്ഞാൽ ഞാനൊരു അക്കാഡമിക്കും പറയാൻ പോകുന്നില്ല. ഞാൻ പറയേണ്ടത് മുഴുവൻ മാത്താണ്ടപ്പിള്ള സാഹ് പറഞ്ഞു. പക്ഷെ ഞാനൊരു കംപ്ലയിൻറ്റ് പറയാൻ പോവാ, വലിയൊരു കംപ്ലയിൻറ്റ്. ഭയങ്കര സങ്കടം വന്നെനിക്ക്. ഒരാൾ, ഒരു കുട്ടി പോലും ഇത് വാങ്ങിക്കാൻ വന്നപ്പോൾ എന്നെ നോക്കിയില്ല, ഒന്ന് ചിരിച്ചില്ല. ചിലരുടെ പകുതി അങ്ങ് കളഞ്ഞിട്ട് ഓടുകയായിരുന്നു കൈ കൊടുക്കാൻ. അക്ബർ സാറിന് കൈ കൊടുക്കാനായിരുന്നു ഓട്ടം. ആദ്യം അല്പം ഒരു കുശുമ്പ് തോന്നി, പക്ഷെ പിന്നെ ആലോചിച്ചപ്പോൾ മനസ്സിലായി, ഹി മസ്റ്റ് ഹാവ് ബീൻ എ ഫാന്റാസ്റ്റിക് പ്രിൻസിപ്പൽ. ഇതുപോലൊരു റെസ്പോൺസ് ഞാൻ കണ്ടത് അടൂർ മൗണ്ട് സിയോൺ ഹോസ്പിറ്റൽ, അവിടെ കോളേജിൽ അവിടുത്തെ പ്രിൻസിപ്പലിന് കുട്ടികൾക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹം. അവിടെ വെച്ച് ഞാൻ ഓപ്പണായിട്ട് പറയുകയും ചെയ്ത് ഇങ്ങനെയാണ് ഒരു പ്രിൻസിപ്പൽ ആവേണ്ടതെന്ന്. അപ്പോൾ സാർ, എല്ലാവരും ഞാൻ കൗൺസിലിംഗ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു വാക്ക് അതിനെപ്പറ്റി പറയാം. കൗൺസിലിംഗിൻ്റെ ഒന്നാമത്തെ പ്രിൻസിപ്പളാണിത്. എന്തെങ്കിലും നെഗറ്റീവ് കേൾക്കുകയോ തോന്നുകയോ ചെയ്താൽ നമുക്കെല്ലാം ബാഡായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ ഇല്ല എന്ന് പറയുന്ന മുഴുവൻ കള്ളമാണ്. എവരിബഡി ഫീൽ ബാഡ്. പക്ഷേ ആ ബാഡെന്ന് പറയുന്നത് 30 സെക്കൻഡേ പാടുള്ളൂ. കൗൺസിലിങ്ങിന് 3 വാക്കുണ്ട്: കോഗ്നിറ്റീവ്, കൊണേഷൻ, അഫക്റ്റ്. അഫക്റ്റ് ഈസ് ഫീലിംഗ്. അപ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് കേൾക്കുകയോ തോന്നുകയോ ചെയ്താൽ നെഗറ്റീവ് അഫക്റ്റ് തോന്നാം 30 സെക്കൻഡ്. അത് കഴിഞ്ഞാൽ ഉടനെ സ്വിച്ച് ഓവർ ചെയ്യണം. എന്തിലേക്ക്? കോഗ്നിറ്റീവ്. പോസിറ്റീവ് എന്നല്ല, കോഗ്നിറ്റീവ്. കുട്ടികൾ ഇത്രയും സ്നേഹം കാണിച്ചെങ്കിൽ അപ്പോൾ എന്തോ ഒരു കാര്യം അതിനകത്തുണ്ട്. ദാറ്റ് മീൻസ് ആ പോസിറ്റീവ് എന്തോന്ന് കണ്ടുപിടിച്ചാൽ നമ്മളും അത് അനുകരിക്കാൻ ശ്രമിക്കണം. ഇതാണ് ഏറ്റവും വലിയൊരു കാര്യം. മാത്തണ്ണപ്പിള്ള സാർ പറഞ്ഞതിൽ അവസാനത്തെ ഒരു വാക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട: ടൈം മാനേജ്മെൻറ്റ്. രാത്രി 2 മണി വരെ ഓപ്പറേറ്റ് ചെയ്ത് രാവിലെ 8 മണിക്ക് ഒ പി നോക്കുന്ന ആളാണ്. എനിക്കറിയാം ഉറക്കമില്ല, അത് ഉറക്കം പണ്ടേ ഇല്ല. പക്ഷേ അത് എല്ലാത്തിലും എത്തുന്നുണ്ട്. IMA-യിലും ഉണ്ട്, അക്കാഡമിക് ആക്ടിവിറ്റിയിലും ഉണ്ട്, സോഷ്യൽ ഫങ്ഷനും ഉണ്ട്, ഹോസ്പിറ്റൽ മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടൈം മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞത് വളരെ നല്ലൊരു പോയിൻ്റായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ പുതിയ പ്രിൻസിപ്പലിനെ പറ്റി പറഞ്ഞാൽ, അദ്ദേഹം ഇങ്ങനെ സ്നേഹം അധികം കാണിക്കാൻ അറിയാവുന്ന ആളല്ല. സ്നേഹമെല്ലാം ഉള്ളിൽ ഒതുക്കുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നത്. ആണോ?
ഉള്ളിലൊതുക്കുമായിരിക്കും അല്ലേ, ഒന്നും വെളിയിൽ കാണിക്കത്തില്ല അത്രയും. ഇതൊന്നും അല്ല കാര്യം. കാര്യം എന്താന്ന് വെച്ചാൽ, ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ വന്നപ്പോൾ നിങ്ങൾക്കുണ്ടായ ഒരു ഇംപ്രഷനാണ് ഇപ്പം 5 കൊല്ലം കഴിഞ്ഞിട്ട് ചില 6 കൊല്ലം കഴിഞ്ഞും ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഫസ്റ്റ് ഇയറിൽ നമ്മൾ വരുമ്പോൾ ആകെപ്പാടെ പേടിച്ചരണ്ട് വരുമ്പോൾ എങ്ങനെ നമ്മളെ ഇനോ സ്വീകരിച്ചു എന്നുള്ളതനുസരിച്ചാണ് വ്യക്തിയോട് നമുക്ക് താല്പര്യം വരുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഇയർ കുട്ടികൾ ഇപ്പോൾ വന്ന് കാണും, വരാൻ പോവുകയായിരിക്കും അല്ലേ, ആണല്ലോ. അപ്പോൾ ഇവിടെ ജൂനിയർ കുട്ടി നിങ്ങളുടെ താഴെയുള്ളവരുണ്ടെങ്കിൽ എങ്ങനെ അവരെ സ്വീകരിക്കുന്നു എന്ന് നമ്മൾ നോക്കണം. എന്ന് വെച്ചാൽ ഒറ്റ വാക്കി പറഞ്ഞാൽ റാഗിങ് എന്ന് പറയുന്ന വൃത്തികെട്ട സ്വഭാവം ചെയ്യാൻ പാടില്ല. സിമ്പിൾ ആസ് ദാറ്റ് ആണല്ലോ. ഓക്കെ, ഇനിയും നിങ്ങളെപ്പറ്റി പറഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ ശ്രമിച്ചതിൽ ഒരാൾക്കാണ് MBBSന് അഡ്മിഷൻ കിട്ടിയത്. ഇനിയും 1000 പേര് നിങ്ങൾ ശ്രമിച്ചാൽ ഒരാൾക്കായിരിക്കും MD കിട്ടുന്നത് അല്ലേ. അപ്പോൾ ഈ ചൂസിങ് എന്ന് പറഞ്ഞാൽ എല്ലായിടവും ഉണ്ടാവും. അവസാനം പ്രസിഡൻ്റ് ഓഫ് ഇന്ത്യ ആവാൻ വരെ ചൂസിങ് ഉണ്ടാവും ഇല്ലേ. അപ്പോൾ ഈ ചൂസിങ്ങിൽ എല്ലാവർക്കും വിജയിക്കാൻ പറ്റത്തില്ല. എല്ലാവർക്കും പ്രസിഡൻ്റ് ഓഫ് ഇന്ത്യ ആവാൻ പറ്റുമോ? പറ്റത്തില്ല. പക്ഷെ അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ദൈവം തന്നതിന് നന്ദി പറയാൻ പഠിക്കുക, കിട്ടാത്തതിന് ഇത് പറയണ്ട. അതാണ് ഏറ്റവും ഒറ്റ കാര്യം ഓർത്താൽ മതി. ദൈവം തന്നതിന് നന്ദി പറയുക, കിട്ടാത്തത് അതിനെപ്പറ്റി നമ്മൾ വറിയടിക്കേണ്ട കാര്യമില്ല. പാസ്സായി കഴിഞ്ഞ് എത്ര പേര് ദൈവത്തിന് നന്ദി പറഞ്ഞു? കൈപൊക്കിക്ക്. എന്തോ ചെയ്തു, എന്തോ ചെയ്തു, എല്ലാം ചെയ്തോ? ആക്ച്വലി നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, ഇപ്പോഴും ഞാൻ പറയുകയാണ്, നിങ്ങൾ പിരിഞ്ഞും പോയിട്ടില്ല. ഇത്രയും പൈസ മുടക്കി, ഞാൻ ലക്ഷത്തിൻ്റെ കണക്കൊന്നും പറയുന്നില്ല, ഇത്രയും പൈസ മുടക്കി നിങ്ങളുടെ സ്റ്റൈഫൻ്റ് എല്ലാം ചിലവാക്കി ലക്ഷങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ ഇത്രയും വലിയൊരു പ്രോഗ്രാം ചെയ്തു, പക്ഷെ ഒരാളെ നിങ്ങൾ മറന്നു. ആരാണ്? ആരാണ് നിങ്ങൾക്ക് ഇത്രയും പഠിക്കാൻ അവസരം തന്ന നിങ്ങളുടെ പേഷ്യൻ്റ്? ഓർത്തോ, എന്തെങ്കിലും ചെയ്തോ അവർക്ക് വേണ്ടി? ചെയ്തോ ഇല്ലയോ? അപ്പോൾ പോകുന്നതിന് മുമ്പ് അത് ചെയ്തിട്ട് പോകണം. ചെയ്യുമോ ഇല്ലയോ? ഓക്കെ, ചെയ്യുമെങ്കിൽ കൈപോക്ക. അത് എത്ര എന്ന് ഞാൻ പറയുന്നില്ല, 100 രൂപയായാലും കുഴപ്പമില്ല. എമൗണ്ട് അല്ല ഇമ്പോർട്ടൻ്റ്, ഇമ്പോർട്ടൻ്റ് നമ്മൾ അവരെ സ്നേഹത്തോടെ. ഇവിടെ ആരെങ്കിലും പേഷ്യൻ്റ് ഇരിപ്പുണ്ടെങ്കിൽ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ബാച്ചിൻ്റെ മെമ്മറിക്കായിട്ട് പേഷ്യൻസിന് ഉപയോഗിക്കാവുന്ന എന്തെങ്കിലും കുഞ്ഞു കാര്യം വാങ്ങിച്ചു കൊടുത്തിട്ട് പോവുക. അതുകൊണ്ട് ഒരു നഷ്ടവും വരത്തില്ല, ഐശ്വര്യമേ ഉണ്ടാവത്തുള്ളൂ. കാരണം ദൈവത്തെ നിങ്ങൾ കണ്ടിട്ടില്ല. ദൈവം നിങ്ങളുടെ മുമ്പിൽ വരുന്നത് ഒന്നുകിൽ തീരെ കുഞ്ഞായിട്ടായിരിക്കും, അല്ലെങ്കിൽ മുത്തച്ഛനായിട്ടായിരിക്കും വരുന്നത്. പേഷ്യൻ്റായിട്ട് തന്നെയാണ് ദൈവം നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതൊറ്റ കാര്യം ഓർത്താൽ ഒരു പ്രശ്നവും വരത്തില്ല, ആണല്ലോ. അപ്പോൾ രണ്ടാമത് ആർക്കാണ് നന്ദി പറയുന്നത്? ദൈവത്തിന് നന്ദി പറഞ്ഞു. രണ്ടാമത് ആർക്കാണ് നന്ദി പറയേണ്ടത്? ഈ സ്ഥാപനം ഉണ്ടായ കൊണ്ടാണ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയത്. 101 ചീത്ത നിങ്ങൾ പറയുന്നുണ്ട്, എനിക്കറിയാം. അതിൽ ഒരുപാട് സത്യവും കാണും, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. ഇതൊക്കെ ആണെങ്കിലും ഇങ്ങനൊരു സ്ഥാപനം ഇല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ആർക്ക് നന്ദി പറയണം? ആർക്ക് നന്ദി പറയണം? ആർക്ക്? അപ്പോൾ ഒരാൾ വന്നേ, വന്നൊരു പൂ കൊടുത്തേ, വാ, ഓടിയോ ഓടിയോ, ആരെങ്കിലും വാ, കുട്ടികളാരെങ്കിലും വാ, എളുപ്പം വാ, വേഗം. ആ, രണ്ടുപേരെയും കൂടെ ഒന്നിച്ച്, അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിക്കുന്ന ആളിനെ ഒന്നിച്ചൊരു പൂ കൊടുത്തേ. അവർ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, ഒന്നിച്ചു കൊടുത്താൽ മതി. ചെല്ലേ ചെല്ലേ, വേഗം കൊടുക്ക്, ഒന്നിച്ചൊരു പൂ കൊടുത്തേ. സത്യം പറഞ്ഞാൽ ചീത്ത കേൾക്കാനായിട്ട് വിധിക്കപ്പെട്ടവരാണ് ഈ മാനേജ്മെൻറ്റ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇൻഡാസുണ്ട്, ഗവൺമെൻറ് ഓഫ് കേരളയുണ്ട്, യൂണിവേഴ്സിറ്റിയുണ്ട്, പേരൻസ് ഉണ്ട്, എല്ലാവരും തലയ്ക്ക് കയറുന്ന ആരുടെ മണ്ടയ്ക്കാണ്? ആരുടെ മണ്ടയ്ക്കാണ്? മാനേജ്മെൻറ്റിൻ്റെ മണ്ടയ്ക്കാണ്. എന്നിവയായിട്ട് തങ്കക്കുടവാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല.
വേണ്ടാതീനങ്ങൾ വേണ്ടത്ര കയ്യിലുണ്ട് അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയത്തില്ല പക്ഷേ അതൊക്കെ മറന്നാലും എന്തെല്ലാം നിങ്ങൾ നിങ്ങളായതിൻ്റെ ഉത്തരവാദി അദ്ദേഹമാണ് ആ കുടുംബമാണ് അതുകൊണ്ട് തന്നെ നന്ദി പറയണം ഇനിയും നന്ദി പറയേണ്ടത് നിങ്ങളുടെ ടീച്ചേഴ്സിനാണ് ടീച്ചേഴ്സിന് വേണ്ടി പ്രിൻസിപ്പലിന് കൊടുക്കാം പക്ഷെ പ്രിൻസിപ്പൽ ഇത്രയും നേരം ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീച്ചറിൻ്റെ പേര് പറ എളുപ്പം പറ എളുപ്പം പറ അവിടെ ഇരിപ്പുണ്ട് കുറച്ച് ടീച്ചേഴ്സ് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു ഉണ്ടോ ആരുമില്ലേ ആരുമില്ലേ പറ ഉറക്ക പറ എണ്ണിച്ച് പറ ഇനി കേൾക്കാൻ വയ്യ മനോജോ നാരായണ സാറോ പ്രിൻസിപ്പളാണോ ആരാ അത് അതോ വാ ഓടിയ ഓടിയ മക്കളാരെങ്കിലും വന്ന് കൊടുത്തേ ഇനി വരെ നടത്തിക്കണ്ട ഓടി വന്ന് അവിടെ തന്നെ കൊടുക്ക ഓടിയ ഓടിയ കൊടുത്തേ ആ മുഖത്തെ സന്തോഷം കണ്ടോ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ എച്ച് ഒ ഡിയും ഇതിൻ്റെ പുറയിലിരിക്കണം സെക്കൻഡ് റോയിൽ അടുത്ത തവണ അങ്ങനെ ചെയ്യണം ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഇവിടെ ഇരിക്കണം സകല ടീച്ചേഴ്സും ഇവിടെ ഇരിക്കണം നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് അവരെ പോയി വിളിക്കണം എന്നെ വിളിക്കാൻ ഇന്നൊരു 20 തവണ വിളിച്ചു ആർക്കോ ഒരു ഡോസ് ഞാൻ കൊടുക്കുകയും ചെയ്തു ആരാന്ന് എനിക്കറിയാൻ വയ്യ ആർക്കോ ഒരു തെറി കൊടുത്തിയാണ് കാരണം അത്രയ്ക്ക് സഹിക്ക വയ്യാതെ ഇന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ വേറെ 3 പ്രോഗ്രാമിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ദേഷ്യപ്പെടുന്ന ആളല്ല പക്ഷേ പെട്ടെന്ന് ദേഷ്യപ്പെട്ട ആർക്കോ ഒരെണ്ണം കൊടുത്തു ഞാൻ പിന്നെ വിചാരിച്ച് സാറല്ലെന്ന് വിചാരിച്ചു ആണോ സാറിനായിരുന്നോ അല്ലല്ലോ ഒരു പ്രാവശ്യം ആ അതേ ഞാൻ പറഞ്ഞേ വിളിയോടെ വിളി ഞാൻ 3 പ്രോഗ്രാമാണ് എനിക്ക് ഇടയ്ക്ക് എവിടെയോ ദേഷ്യം വന്നു അപ്പോൾ ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു പോട്ടെ അപ്പോൾ അത് ഓർത്തോണം ഇനിയും നിങ്ങൾക്ക് വേണ്ടി ജീവിതം കളഞ്ഞത് ആരാണ് ആരാണ് നിങ്ങൾക്ക് പൈസ കൊടുക്കാൻ വേണ്ടി അത് ഇതെനിക്ക് മനസ്സിലാവും കേട്ടോ ഈ പേരൻസിനോടിൻ്റെ എനിക്ക് മനസ്സിലാവും കാരണം എൻ്റെ മോന് എൻജിനീയറിങ് കഴിഞ്ഞ് MBA ഫിനാൻസും കഴിഞ്ഞ് നല്ലൊരു ജോലി കിട്ടിയിട്ട് അത് വേണ്ടെന്ന് പറഞ്ഞ് അത് കള്ളമാണെന്ന് പറഞ്ഞ് പൈലറ്റാവാൻ പോയി ലക്ഷങ്ങൾ മുടക്കേണ്ടി വന്നു മനസ്സിലായോ വൈസ് ചാൻസലെന്ന് പറയാമെങ്കിലും ശമ്പളം പ്രൊഫസറുടെ ശമ്പളമേ ഉള്ളൂ അപ്പോൾ ഇത്രയും പൈസ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്നുള്ള ബുദ്ധിമുട്ട് ശരിക്കറിഞ്ഞൊരു വ്യക്തി എന്ന നിലയിൽ ഒരു പേരൻ്റ് കപ്പിൾ വിളിച്ചിട്ട് നമുക്ക് അവർക്കൊരു പൂ കൊടുക്കാം ഒരച്ഛനും അമ്മയും കുടുംബക്കോടതി കേസില്ലാത്ത ആരെങ്കിലും വരണം അടുത്തിരിക്കുന്ന ആളിനെ പൊക്കിക്കൊണ്ട് വരരുത് ഒറ്റ റൂളേ ഉള്ളൂ ഒരു പേരൻ്റ് ആരെങ്കിലും വരിക വന്നോ അച്ഛനും അമ്മയും വന്നോ സ്വന്തം ഭാര്യ തന്നെ ആണല്ലോ ഒന്ന് പുറമോട്ട് നോക്കിയിട്ട് മതി ആണ് അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കൊടുത്തേപ്പാ മക്കളുണ്ടോ ഇവിടെ മക്കളുണ്ടോ ഇവിടെ മോളോ മോനുണ്ടോ ഉണ്ടെങ്കിൽ വന്ന് കൊടുക്ക ബാബാ ഓടിയ ഓടിയ ഓരോ ഷർട്ട് വാങ്ങിക്കുമ്പോഴും ഓരോ സാരി എടുക്കുമ്പോഴും നിങ്ങൾക്ക് അടുത്ത മാസത്തെ ഫീസ് കൊടുക്കണമെന്ന് ആലോചിച്ചാണ് ഇവരൊക്കെ ജീവിക്കുന്നത് അത് നമ്മൾ മറന്നു പോകാൻ പാടില്ല ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇനിയും കുറേ പേരുണ്ട് നമ്മൾ ഇത്രയും പൈസ മുടക്കിയിട്ട് നമ്മൾ ഓർക്കാത്ത ചിലരുണ്ട് നിങ്ങളുടെ വാർഡന്മാരാരെങ്കിലും ഇവിടെ ഉണ്ടോ ഉണ്ടെങ്കിൽ വിളിക്കുക ഉണ്ടോ ഹോസ്റ്റൽ വാർഡൻ ആരെങ്കിലും ഉണ്ടോ ബോയ്സോ ഗേൾസ് ഹോസ്റ്റൽ വാർഡൻ ഉണ്ടോ ഉണ്ടോ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിക്കുക ഉണ്ടോ ഇല്ല നിങ്ങളുടെ കുക്ക് ആരെങ്കിലും ഉണ്ടോ ഹോസ്റ്റലിൽ നിങ്ങൾക്ക് 5 കൊല്ലം ആഹാരം തരുന്ന കുക്കുണ്ടോ അവിടെ ഉണ്ടോ അവരെ വിളിക്കേ ഇല്ല ഇല്ലെങ്കിൽ പോകുന്നതിന് മുമ്പ് അവരെ കണ്ട് ഇത് പറഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ അല്ലേ സെക്യൂരിറ്റി ഉണ്ട് ഇല്ലേ നമ്മളൊരു കാര്യം ഓർക്കണം നമ്മളെപ്പോഴും മേളിൽ നിൽക്കുന്ന ആളിനെ മാത്രമേ ഓർക്കത്തുള്ളൂ ബാക്കിയുള്ളവരൊക്കെ ഇഗ്നോർ ചെയ്യും പക്ഷെ നമുക്ക് വേണ്ടി ജെനുവിനായിട്ട് എന്തെങ്കിലും ചെയ്തത് ആ സെക്യൂരിറ്റിയോ ആ കുക്കോ ആ അങ്ങനെയുള്ളവരായിരിക്കും അവർക്കാണ് ഇവിടെ ഒരു പൂ കൊടുത്താലും എന്തു കൊടുത്താലും ജീവിതത്തിൽ ധന്യമാകും എനിക്ക് കൊട്ടക്കണക്കിന് പൂ തന്നിട്ട് ഒരു കാര്യമില്ല
കാരണം രണ്ടര കൊല്ലം കഴിഞ്ഞ് ഒരു പൂവും നിങ്ങൾ തരുത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതിന് യാതൊരു വിലയില്ലെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ? നേഴ്സസിനാണ് ഞാൻ കോൺവക്കേഷൻ ചെയ്യുന്നെങ്കിൽ പറയും എനിക്ക് നിങ്ങളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെന്ന്. നേഴ്സസാണ് കുട്ടികളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോസൻ പീപ്പിൾ. എന്താണെന്നറിയാമോ? എന്താണെന്നറിയാമോ? 30 കൊല്ലം കഴിഞ്ഞ് എവിടെങ്കിലും ഐസിയുവിൽ, മിക്കവാറും മാത്തണ്ണപ്പിള്ള സാറിൻ്റെ അവിടെ തന്നെ ഐസിയുവിൽ ഞങ്ങൾ ഒന്നിച്ച് കിടക്കുമെന്നാ പറഞ്ഞേ. ഞങ്ങൾ ഒന്നിച്ചവിടെ കിടക്കുമ്പോൾ 30 കൊല്ലം തന്നിട്ടുണ്ട്, അത് മതി. 30 കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കിടക്കുമ്പോൾ, മൂക്കിക്കൂടെയൊക്കെ ട്യൂബിട്ട് കിടക്കുമ്പോൾ ആ നേഴ്സ് വന്നിട്ട് പറയണം, അയ്യോ ഇതെൻ്റെ സാറല്ലേ എന്ന് പറയണം, അല്ലാതെ ശവി എന്ന് പറയരുത്. മനസ്സിലായോ? ഒരു അധ്യാപകന് കിട്ടാവുന്ന ഏറ്റവും വലിയ മേന്മ അതാ. അവർക്ക് പൈസ വേണ്ട, അവർക്ക് ഒന്നും വേണ്ട, പക്ഷേ ഒരു റെക്കഗ്നീഷൻ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് ചെയ്യേണ്ട കാര്യമാണ്. നമ്മളിപ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറ മറന്നു പോകുന്ന കാര്യമാണ്. ആരൊക്കെ ഏതൊക്കെ അവസരത്തിൽ നമുക്ക് എന്തൊക്കെയോ നന്മ ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്, അല്ലാതെ നമ്മുടെ കഴിവ് കൊണ്ട് മാത്രമല്ല. അത് നമ്മൾ ഓർക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കൗൺസിലിംഗ് ഒന്നും ഞാൻ പറയുന്നില്ല, അക്കാഡമിക് ഒന്നും പറയുന്നില്ല, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഒറ്റ കാര്യം ഓർത്താൽ മതി, മിക്കവാറും ഞാൻ കണ്ടപ്പോൾ എല്ലാവരും കല്യാണം കഴിച്ചാണെന്ന് തോന്നുന്നു. വാട്ട് നെക്സ്റ്റ് എന്ന് എല്ലാം മിസ്സസ് മിസ്സസ് എന്നാണ് പറഞ്ഞത്. നല്ല കാര്യം, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനേയും. ഇനിയും കല്യാണം കഴിക്കാത്തവർക്ക് ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ചെയ്തു വിടണം. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കാണുന്ന മുഴുവൻ ന്യൂലി വെഡ് കപ്പിൾസാണ്. ഡോക്ടറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ വിവരക്കേടും പ്രശ്നങ്ങളും കണ്ട. പണ്ട് 7 ഇയർ ഇച്ച് എന്നാണ് പറയുന്നത്, 7 കൊല്ലം വരുമ്പോൾ ചൊറിച്ചിൽ തുടങ്ങുമെന്നാണ്. ഇപ്പം 7 ഡേ ഇച്ചാണ്, 7-ാമത്തെ ദിവസം തുടങ്ങും. അതുകൊണ്ട് തന്നെ ബാക്കിയെല്ലാം വിട്ടേക്കൂ, PG പഠിച്ചോ, ഇതൊക്കെ ചെയ്തോ. പെൺകുട്ടികളെങ്കിലും നേരത്തെ കാലത്തെ പോയി കെട്ടുക, ഒരു കുട്ടി ഉണ്ടാവുക. കാരണം ഉണ്ടാവുന്നിടം വരെ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഒരു ഉറപ്പുമില്ല എന്നും പറഞ്ഞ് മെറ്റേണിറ്റി ലീവ് എന്നും പറഞ്ഞ് യൂണിവേഴ്സിറ്റി വരണ്ട, അത് കിട്ടാൻ പോകുന്നില്ല. കാരണം അതും ഞാൻ പറയാം, ഒരുപാട് പേര് പറയും മെറ്റേണിറ്റി ലീവ് എന്നും പറഞ്ഞ്. മെറ്റേണിറ്റി നിങ്ങളുടെ അവകാശമാണ്, അതുപോലെ നിങ്ങളുടെ കുട്ടിയുടെ അവകാശമാണ് അമ്മയുടെ ശ്രദ്ധ കിട്ടാൻ. അതുകൊണ്ട് 6 മാസമോ 1 കൊല്ലമോ ഡിലേ ആയി പോയെന്ന്, MD ഡിലേ ആയി പോയെന്ന് വെച്ച് ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല. കാരണം നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയാണ് ആ 6 മാസം കൊടുത്തിട്ടുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് പ്രോഗ്രാമാണ്. ഇത് മാത്രം ചെയ്യണമെന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് വേറെ എന്തിലെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡൈവേഴ്സിഫൈ ചെയ്ത് പൊക്കോളൂ. കാരണം ബേസിക് ഡിഗ്രി ഉണ്ട്, ഇനിയും ജീവിതത്തിൽ റിസ്ക് എടുക്കാം, ഒന്നുമില്ലാതെ റിസ്ക് എടുക്കാം. ഇപ്പം മ്യൂസിക്കലായി ഇൻട്രസ്റ്റ് എങ്കിൽ പൊക്കോളൂ, സിനിമയാണെങ്കിൽ സിനിമയിൽ പോകും. നിങ്ങൾക്ക് IAS ചെയ്യണമെങ്കിൽ IAS. ഇതൊന്നും കിട്ടിയില്ലെങ്കിലും എന്തോ ഉണ്ട്, ചുമ്മാതിരുന്നാലും 3000 രൂപ ദിവസം കിട്ടും. മനസ്സിലായില്ലേ? ഒരു ക്ലിനിക്കിൽ പോയാൽ കിട്ടും. അതുകൊണ്ട് ഇനി ഒന്നും ജീവിതത്തിൽ പേടിക്കാനില്ല, കുറച്ചൊക്കെ റിസ്ക് എടുക്കാൻ പഠിക്കുക. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അവസാനമായിട്ട് ഒരൊറ്റ അഡ്വൈസേ ഉള്ളൂ. നിങ്ങൾക്ക് അഡ്വൈസ് തരുന്ന ഇഷ്ടമല്ല, കേൾക്കുന്ന ഇഷ്ടമല്ല, ഒരൊറ്റ അഡ്വൈസേ ഉള്ളൂ. എന്തു പന്നത്തരം വേണേ കാണിച്ചു, എന്തു വേണേ കാണിച്ചു, അതിനൊന്നും ഞാൻ എതിര് പറയത്തില്ല. പക്ഷേ അത് ചെയ്യാൻ പോകുമ്പോൾ നാട്ടുകാരെന്തു പറയുന്നു എന്ന് ആലോചിക്കണ്ട. ഉള്ളിലിരുന്ന് ഒരാൾ പറയും, മോനെ വേണ്ടടാന്ന് പറയും. പറയുമോ? പറയുമോ? മോനെ മോളെ വേണ്ട, അത് വേണ്ട വേണ്ട എന്ന് 3 തവണ പറയും. അത് മാത്രം ഒന്ന് കേൾക്കുക. ആത്മാവിൻ്റെ വിളി, അത് ദൈവത്തിൻ്റെ വിളിയാണ്, അത് മാത്രം കേൾക്കുക. ജീവിതത്തിൽ ഒരൊറ്റ പോളിസി എടുത്താൽ മതി, I will not hurt anybody, I will not hurt myself. കേട്ടോ, എന്ത് വേണം? നിവൃത്തിയുണ്ടെങ്കിൽ വേറൊരാളിനെ ഉപദ്രവിക്കത്തില്ല, സ്വയം നശിക്കത്തില്ല എന്നൊരൊറ്റ പോളിസി എടുത്താൽ മതി. You will be the happiest person on earth. നന്ദി, നമസ്കാരം. Thank you, sir. We'll definitely not hurt anybody and we'll definitely not hurt ourselves. Next, let us move on to a prize distribution of OBG toppers.
അത് കൊടുക്കുവാനായി നേരത്തെ ഈ സ്റ്റേജിൽ വന്ന് എല്ലാവരുടെയും പ്രിയപ്പെട്ട ടീച്ചർ ഡോക്ടർ ടി നാരായണൻ സാറെ ഞാൻ ക്ഷണിക്കുന്നു. എപ്പോഴും മുഖത്ത് പുഞ്ചിരി മാത്രം കൊണ്ടു നടക്കുന്ന ഒരു സാർ, എല്ലാവരുടെയും പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സാർ, സോ പ്ലീസ്. വേദിയിലെ സമാരാധ്യരെ, സദസ്സിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ലാസ്റ്റ് ഇയർ വി ഹാഡ് ഇനീഷ്യേറ്റഡ് അവാർഡിങ് ദ മെഡൽ ടു ദ ബെസ്റ്റ് ടോപ്പർ ഇൻ ഒബ്സ്റ്റെട്രിക്സ് ആൻഡ് ഗൈനക്കോളജി, ആൻഡ് വൺ ഡോക്ടർ മാത്യു ഗോട്ട് ദ പ്രൈസ്. ആൻഡ് വി വർ തിങ്കിങ് വൈ എ ലേഡി ഡോക്ടർ ഓർ എ ലേഡി വാസ് നോട്ട് ഗെറ്റിംഗ് ദ സെയിം. Probably reading our mind, this year we had the challenge of getting 3 girls coming on par in the marks they got in obstetrics and gynecology. That is, all of them got 148 each. And they are Fatima, Farsana Pulikal, Anju K, and Jelna Mary. And we were very much turbulent inside how we will just parry the two and select one. So we went to the aggregate total marks in MBBS, and the final standing regarding these 3 students were, Fatima was getting 148 plus 646 coming to 794, and Anju was getting 148 plus 641, 789, and Jelna Mary 148 plus 626, 774. So we wanted to award them the first place, second place, and third place. And that is what is going to happen in the next few moments. I request my professor, the youngest professor, Dr. Prajisha B, to join me in this award distribution. I will also, without wasting time, request all these awardees, Fatima, Anshu, and Jelna Mary, to join us on the dais. First the medal. I request Fatima to come and accept this gold medal from me, who has actually finished the job here at Malabar Medical College, and university is not permitting one to work beyond 70 years, I think. So I have great pleasure in awarding this gold medal to Dr. Fatima on behalf of the department. I request our Honorable Vice Chancellor to give away the certificate to Dr. Fatima. I request the veteran Dr. Marthandapillai to give away this prize to Dr. Fatima. Next is Dr. Anju's turn. I request our chairman, Sri V. Anil Kumar, to award the certificate to Dr. Anju. I request our principal, Dr. P.V. Narayanan, to give away the book as prize to Dr. Anju.
Now I have great pleasure in inviting my professor, Dr. Prajisha, to give away the certificate to Dr. Jalna Miri. Last but not least, I request Dr. Akbar Sharif and Dr. Pradeep Kumar to jointly hand over the book to Dr. Jalna Miri. As already announced, this is a very joyous moment for the Department of Obstetrics and Gynecology. And I think my successors will continue to take this flag high and keep the light going in awarding the toppers in the coming examination in the coming years. Thank you very much. Thank you, sir. Thank you, ma'am. അടുത്തതായി നമ്മുടെ ഈ ബിരുദാന ചടങ്ങിൽ നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നമ്മുടെ വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ദ ഓണറിംഗ് സെറിമണി ഓഫ് ദിസ് ഇവൻറ്റ്. ഇനീഷ്യലി ഐ വുഡ് ലൈക്ക് ടു വെൽക്കം ഡോക്ടർ പി വി നാരായണൻ സർ ടു ഗിവ് അവേ എ മെമെൻറ്റോ ടു വൈസ് ചാൻസലർ ഡോക്ടർ എം കെ സി നായർ ആസ് എ ടോക്കൺ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. സർ പ്ലീസ്. Thank you, sir. I also request our principal to give away a memento to Padma Shri Dr. Marthanda Pillai sir. Thank you, sir. Next, I would like to welcome our chairman Anil Kumar sir for giving a memento to Dr. Akbar Sharif sir. Thank you, sir. Next, I would like to welcome Dr. K. V. Raju sir and Dr. Ajit Bhaskar sir for giving away memento to Dr. V. G. Pradeep Kumar. Thank you, sir. നമ്മുടെ ഈ സെറിമണിയിൽ വളരെ സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കാൻ പോവുകയാണ്. ദാറ്റ് ഈസ് നത്തിങ് ബട്ട് രവീണ രവീന്ദ്രൻ എഴുതിയ കഥാസമാഹാരം. ഒരു കുറ്റപത്രവും 9 മുറിവുകളും. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ദ്രോണാചാര്യൻ ഡോക്ടർ അക്ബർ ഷെരീഫ് സർ ഏറ്റുവാങ്ങി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. കഥകളിലൂടെയും കവിതകളിലൂടെയും MMC സുപരിചിതയായ രവീണയുടെ 16 കഥകളുടെ സമാഹാരമാണിത്. ഈ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയത് എഴുത്തുകാരിയും സ്ത്രീരോഗ വിദഗ്ധയുമായ ഡോക്ടർ ഖദീജ മുംതാസാണ്. ഗ്രീൻ ബുക്സ് പബ്ലിഷ് ചെയ്ത പുസ്തകം September 9 തൃശൂർ പുന്നയൂർക്കളം കമല സുരയ്യ സ്മാരകത്തിൽ കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച വനിതാ എഴുത്തുകാരുടെ കൂട്ടായ്മയിൽ വെച്ച് പ്രകാശനം ചെയ്തിരുന്നു.
അങ്കണം സാഹിത്യ പുരസ്കാരം മലയാള സാഹിത്യവേദി കഥാ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട് I invite her to give away the book He's opening it. ഒരു കുറ്റപത്രവും ഒമ്പത് മുറിവുകളും കൺഗ്രാജുലേഷൻസ് മിസ് രവീന രവീന്ദ്രൻ താങ്ക് യു സർ നെക്സ്റ്റ് വി മൂവ് ഓൺ ടു ആർ ഫെലിസിറ്റേഷൻ സെറിമണി സീനിയർ കൺസൾട്ടന്റ് വിത്ത് മോർ ദാൻ 15 ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഇൻ മാനേജ്മെന്റ് ഓഫ് കോംപ്ലക്സ് ന്യൂറോളജിക്കൽ ഡിസോർഡർ Dr. V.G. Pradeep Kumar. I wholeheartedly welcome Dr. V.G. Pradeep Kumar for the felicitation speech. So please. Respected Vice Chancellor of the Kerala Health University, Principal Dr. Narayan sir, dignitaries on and off the dais, the young graduates, my dear friends, This is indeed an auspicious occasion for all of you. And I wholeheartedly welcome and congratulate on behalf of the Indian Medical Association, Kerala State Branch, and welcome you all to the medical fraternity. The moment I say the word medical fraternity or medical profession, it has got its own definition. The profession is always different from an occupation because anybody can get occupied, but you cannot be a professional. Professional means there are three criteria which fulfills a professional. One is you require a prescribed qualification. Number two, that qualification has to be registered in a particular registry. And number three, that profession or your job is entirely regulated by so many regulations or it has got its own self-regulation. The third part is the most important one as far as a medical profession is concerned as of now. Because anybody can have a qualification, anybody can get registered. But the self-regulatory part is the one which is hunting, of course, and that is the beauty of medical profession as well. The moment you become a doctor and you enter into the medical fraternity, so much of your freedom has been taken away. That is what I felt when I became a graduate and postgraduate and after I did my DM. The more you achieve and the more you come to the society as a doctor, there are a lot of restrictions imposed around you from a individual. So I think that your enjoyable part is the campus that is going to end. That's a sad moment. But of course, you all have to fight. You continue to fight, not only with the books and the entrance exams, but there are so many challenges which faces. And don't worry, we are all with you. And that is what I want to extend on behalf of Indian Medical Association. IMA will be there always to extend the helping hand to all the young graduates who are entering the profession in all areas. If you don't worry about the litigation which many patients will put across you or against you, IMA will support with Rosha Putra scheme. Don't worry about your health of you and your family. IMA health scheme will support you with all the support. And don't worry about anything. If something happens to us, who will look after family? The social security schemes of IMA 1, 2, 3 will look after you. And don't worry, this is a beautiful, this is only a profession and this largest profession in the world which will look after each and every member of this profession and association. And we can face the challenges, all the challenges which already the chairman has highlighted, Mathanabula has highlighted, and all the speakers have highlighted. There are so many issues. Even when you graduate, now you don't know you'll be able to practice independently without passing next exam, which may be due probably in January or February. So many reforms are coming up which we have to assess. We have to fight certain things that are not only in accordance with the tune of the medical profession, which is not good for the medical profession. There may be some reforms which will be better, which we can discuss, debate and accept. But I request you that you be prepared. Not only don't go into your books alone for the next PG examination, take part, read about what is happening in and around, then take some knowledge about the newer laws and reforms and implications of what is happening in your profession as well as in the society, especially laws like Clinical Establishment Act, which is going to come, and laws like POXO Act, where there is, when you examine a child, what is going to happen, the next moment after some time, you may be getting a notice that you have not taken the history, you have not recorded a certain point. So prevention of child sexual offence, there are so many newer acts and laws coming up all around the world, not only in the state, but in the national level as well.
So please find time, at least some time, to go through these laws and acts and study all those things. At least currently just follow what is happening in the healthcare scenario day-to-day basis through the newspapers and the social media. And I wish you all the very success, and I request you, all of you, to join Indian Medical Association the moment you get your permanent registration. And now the IMA has waived off the entry charge, is also waived off. All young graduates can pay your entry fee over a period of 5 years, and you can become a member of Indian Medical Association. Once again, I congratulate you, and I wish you all the very best and success in your career. Jai Hind, Jai Hind. Thank you, sir. അടുത്ത ഫെലിസിറ്റേഷൻ സ്പീച്ചിനായിട്ട് ഞാൻ വിളിക്കാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ ഒറ്റ വാക്ക് ദ്രോണ. ഹോൾ ഹാർട്ടഡ്ലി ഐ വെൽക്കം ഡോക്ടർ അക്ബർ ഷെരീഫ് സർ. Dignitaries on and off the dais. Today's VIPs, the convocating second batch of students, their proud parents and dear friends. At the outset, let me thank you all for giving me this opportunity to be part of this big celebration. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ you can see all smiling faces. Parents, they're extremely happy and relieved. Le appo njan ningalodo poi celebration join cheyina parents inde paathil ninnana mkc parnja pole parents nammal mind cheyanannalla aa idilalla adinte reason njan parayan povunnathu reveena alla gayathri veettil enne invite cheyan vannu parnja endha nariyamo oru kaaranam varunna nilakku vannu ninnadella cheythu tharanannu ഞാൻ പറഞ്ഞത് പകച്ചു പോയി എന്ന് പറയില്ലേ, അതുപോലെ ആയി പോയി. കാരണം ഇവിടെ ചെയർമാൻ പറഞ്ഞു ഞാൻ വളരെ യങ്ങാണ്, അങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു, ചുള്ളനാണ്, ലുക്കൻ എന്നൊക്കെ പറയും, പേരിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഈ കാരണവരെന്നുള്ള വിളി വന്നത്. സത്യം ഒരുപാട് പറച്ചു വയ്ക്കാൻ പറ്റില്ലല്ലോ, എന്തായാലും കാരണവന്മാർ നിൽക്കേണ്ടത് കാരണവന്മാരുടെ കൂടെയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പേരൻസിൻ്റെ കൂടെ നിന്ന് തന്നെ സംസാരിക്കും. എനിവേ, ഐ റിയലി എൻജോയ്ഡ് യുവർ കമ്പനി. സെക്കൻഡ് ബാച്ച് ഞാൻ MMC-യിൽ, നിങ്ങൾ ഇവിടെ വന്ന് കൊല്ലം 2011 അല്ലേ, 2011 നിങ്ങളെ ഈ ക്യാമ്പസിലേക്ക് ആദ്യമായി വെൽക്കം ചെയ്തത് ഞാനാണ്. ഓർക്കുന്നുണ്ടാവും റിയലി. ദെൻ നിങ്ങൾ ഇപ്പോൾ ഫുഡ് പ്ലസ് ഡോക്ടേഴ്സ് ആയിട്ട് പുറത്തു പോകണു, അപ്പോൾ നിങ്ങളെ സി ഓഫ് ചെയ്യാനും ഞാനുണ്ട് അല്ലേ. ഇപ്പം എനിക്ക് ഈ അവസരം ഉണ്ടാക്കി തന്ന എനിക്ക് രണ്ട് പേരുടെ നന്ദി പറയാനുണ്ട്. ഒന്ന് നമ്മുടെ ചെയർമാൻ ശ്രീ അനിൽകുമാറാണ്, ദ അതർ വൺ ഈസ് മിസ്റ്റർ സുനീഷ്, നിങ്ങളുടെ മാനേജർ. ഞാനങ്ങനെ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്തു, ജോളിയായിട്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ IMA-യിലൊക്കെ കൂടി നടക്കുന്ന സമയത്ത് ഒരു ദിവസം സുനീഷിനെ വന്ന് കണ്ട് പറഞ്ഞു, സർ നാളെ ഞങ്ങൾക്ക് ഒരു ഇൻസ്പെക്ഷൻ ഉണ്ട്, നമുക്കൊരു പ്രിൻസിപ്പാളിനെ വേണം, ആരുമില്ല ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു. ഞാൻ ഈ പരിപാടിക്കൊന്നും ഞാനില്ല, അപ്പോൾ അല്ല സർ ജസ്റ്റ് ഒന്ന് വന്ന് പോയാൽ മതി, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു ദിവസം ഞാനിവിടെ വരുന്നു. അന്ന് ആ പ്രാവശ്യത്തെ MCA ഇൻസ്പെക്ഷൻ നമ്മൾ പാസ്സായി. 150 സ്റ്റുഡൻസ് ഇൻ ദ ഹിസ്റ്ററി ഓഫ് കേരള, ദ ഫസ്റ്റ് മെഡിക്കൽ കോളേജ്, പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് വിത്ത് 150 സ്റ്റുഡൻസ്. അങ്ങനെ മലബാർ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായി. അങ്ങനെ അത് കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ സുനീഷ് വിനയം വന്നു, സാർ കുട്ടികളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്, സാർ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്ത് തരണമെന്ന് പറഞ്ഞു. ഞാൻ സുനീഷ് ഇത് സ്ഥിരമായിട്ട് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ഇത് മാത്രം വന്നാൽ മതി. അങ്ങനെ വന്ന് ഇൻ്റർവ്യൂ നടത്തി ഫസ്റ്റ് ബാച്ചിന് അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും വന്ന്, സാർ അതിൻ്റെ ഇനോഗറൽ ഫംഗ്ഷന് വേണ്ടി മാത്രം ഒന്ന് വന്നങ്ങ് പോയാൽ മതി. അങ്ങനെ ഇനോഗറൽ ഫംഗ്ഷൻ വന്നു. അത് കഴിഞ്ഞപ്പം അനിലിൻ്റെ വക, സാർ ജസ്റ്റ് രണ്ട് ദിവസം എപ്പോഴെങ്കിലും ഒന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. രണ്ട് ദിവസം, അങ്ങനെ രണ്ട് ദിവസമായി, നാല് ദിവസമായി, ഫുൾ ടൈമായി ഞാനിവിടെ സ്റ്റക്കായി. ഫോർ 6 ഇയേഴ്സ് ഐ വാസ് ഹിയർ കണ്ടിന്യൂസ്ലി അല്ലേ. അതാണ് സ്റ്റോറി.
എനിവേ അത് എനിക്ക് നല്ല നല്ലൊരു കാലമാണ്. ഞാൻ എന്നെ നിങ്ങളോട് നന്ദി പറയുന്നു. ആ ഒരു സ്റ്റുഡൻ്റ് ലൈഫിൽ നിന്നെ ഇങ്ങനെ പഴയ കാര്യങ്ങളെ കൊണ്ടുപോയതിന്. നിങ്ങളിപ്പോൾ ഇതാ ഇവിടെ ഒരു പ്രൊട്ടക്റ്റഡ് എൻവയൺമെൻറ്റ് ആയിരുന്നു നിങ്ങളുടെ. ഇമ്മ്യൂൺ ആയിരുന്നു എല്ലാവരും. എന്ത് ചെയ്താലും നോ പ്രോബ്ലം. നൗ യു ആർ ഗോയിങ് ഔട്ട് ഓൺ യുവർ ഓൺ. അപ്പം പല പല ഉപദേശങ്ങളും സാർമാരൊക്കെ തന്നു കഴിഞ്ഞു. ഞാൻ ഉപദേശം തരാൻ വലിയ ആളൊന്നുമല്ല. കാരണം മാർത്താണ്ഡമ്പുള്ള സാർ എൻ്റെ അധ്യാപകനാണ്. സാറ് ഞാൻ കണ്ടിട്ടുള്ളതിൽ വൺ അമംഗ് ദി ബെസ്റ്റ് ന്യൂറോ സർജൻസ്. ബ്രെയിനിനെ ഇത്രയും റെസ്പെക്റ്റോടെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു വ്യക്തി ഞാൻ കണ്ടിട്ടില്ല. എം കെ സി നായരൻ്റെ അധ്യാപകനെന്ന് ഞാൻ പറയില്ല. ഞങ്ങൾ കൊളീഗ്സ് എന്ന് പറഞ്ഞാൽ മൂപ്പരൻ്റെ കഴുത്തിൽ പിടിക്കും. അപ്പം ഞങ്ങൾ കൊളീഗ്സാണ്. അപ്പം കാലം ഇത്രയും കഴിഞ്ഞു ഞങ്ങളിവിടെ എത്തി നിൽക്കുന്ന. അപ്പം നിങ്ങൾ പല പല ബാച്ചിനെ കണ്ട് ഞങ്ങൾ ഹാപ്പിയായിട്ട് ഇങ്ങനെ പോകുന്നു. ഈ ലൊക്കേഷനിൽ നിങ്ങളുടെ ഓത്ത് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. ആ പറഞ്ഞ ഹിപ്പോക്രാറ്റിക് ഓത്തിൽ 100% നിങ്ങൾക്ക് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. എന്നാലും അതിൻ്റെ അന്തസ്സത്തെ കളഞ്ഞു വിളിക്കാത്ത രീതിയിലെങ്കിലും അത് മാനേജ് ചെയ്യണം. അതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ആദ്യം പറഞ്ഞ എന്താ? ഐ എം സബ്മിറ്റിംഗ് മൈസെൽഫ്, ഐ എം പ്ലഡ്ജിങ് ദറ്റ് ഐ എം സബ്മിറ്റിംഗ് മൈസെൽഫ് ടു ദ സർവീസ് ഓഫ് ഹ്യൂമാനിറ്റി. അതാണ് ഓത്ത്. ഒരു ചോദ്യം ചോദിക്കട്ടെ. സർവീസ് ഓഫ് ഹ്യൂമാനിറ്റി നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാണ് ഒരു എം ബി എസ് ഡിഗ്രി എടുക്കുന്നത്? ഇവിടെ വേറെ ആരും സർവീസ് ചെയ്യുന്നില്ലേ? ഒരു ഒരു ക്ലറിക്കൽ സ്റ്റാഫ്, സെക്രട്ടേറിയറ്റ് സ്റ്റാഫ്, ഇല്ലെങ്കിൽ ഒരു പി ഡബ്ല്യു ഡി എഞ്ചിനീയർ, ഇല്ലെങ്കിൽ കെ എസ് ആർ ടി സി ഡ്രൈവർ, ഇവരെല്ലാം സർവീസ് തന്നെയാണ് നടത്തുന്നത് അല്ലേ? പക്ഷേ അവർ ഒരു 5 മണിയാകുമ്പം ഫയൽ മടക്കി വെച്ച് പോകും. നിങ്ങൾക്ക് ആർക്കും കംപ്ലയിൻ്റ് ഇല്ല, പൊതുജനത്തിനൊരു കംപ്ലയിൻറ്റും ഇല്ല. എന്നാൽ ഒരു ഡോക്ടർ ഒരു സമരം എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞാൽ മതി, എല്ലാവരും വളരെടുത്ത് റെഡിയായി വരും. അതെന്തുകൊണ്ടാ? അതിൻ്റെ റീസൺ ഇസ് സിമ്പിൾ. നിങ്ങളിൽ നിന്ന് പൊതുജനം ഈ ജസ്റ്റ് ട്രീറ്റ്മെൻറ്റ് അത് മാത്രമല്ല, ദേ ആർ എക്സ്പെക്ടിങ് സംതിങ് മോർ. ഇതുവരെ ഇവിടെ എല്ലാവരും മെൻഷൻ ചെയ്ത് കഴിഞ്ഞു. ആ സംതിങ് മോർ, അതാണ് നിങ്ങളുള്ള പ്ലസ് പോയിന്റ്. ഇപ്പോഴും ഒരു ഒരു കുട്ടിയുടെ അടുത്ത് ചോദിക്കുകയാണ് നിനക്ക് ആരാവണം എന്ന് ചോദിച്ചാൽ ആദ്യം പറയുന്ന ഡോക്ടർ, എഞ്ചിനീയർ, ആ ലൈനിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് ആ ഡിഗ്രിക്ക്, ആ പൊസിഷന് ഇപ്പോഴും ഒരു സ്റ്റാറ്റസ് ഉണ്ട്. അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക. ഒരു പേഷ്യൻ്റ്, ഞാൻ എപ്പോഴും നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളൊരു പോയിൻ്റാണ്, ഇഫ് യു റിയലി വോണ്ട് ടു ഹെൽപ്പ് സംബഡി, പ്രോബബ്ലി ദ ബെസ്റ്റ് പ്രൊഫഷൻ ഈസ് മെഡിക്കൽ പ്രൊഫഷൻ അല്ലേ? ഈ മെഡിക്കൽ പ്രൊഫഷനിൽ നിങ്ങളുടെ ഹെൽപ്പ് അന്വേഷിച്ച് വരുന്ന ഒരാൾ, യു തിങ്ക് അബൌട്ട് ഇസ് മെൻ്റൽ സ്റ്റേറ്റ്, എപ്പോഴും പ്രശ്നങ്ങളായിട്ട് വരുന്ന ഒരാളാണ്. ആ സമയത്ത് നിങ്ങൾ വി സിയും പറഞ്ഞു കഴിഞ്ഞു, മാത്രമല്ല സാർ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല വാക്ക്, ചിരിച്ചുകൊണ്ടുള്ള ഒരു നല്ല വാക്ക്, നിങ്ങൾക്ക് എല്ലാ അസുഖങ്ങളും ട്രീറ്റ് ചെയ്യാൻ സാധിക്കില്ല, പ്രോബബ്ലി യു ആർ ഗോയിങ് ടു റെഫർ ദാറ്റ് പേഷ്യൻറ്റ് ടു സംവൺ എൽസ്, ഓൾ റൈറ്റ്? എന്നാലും ശരി, നോക്കട്ടെ, നമ്മളത് കഴിയുന്ന ചെയ്യാം. അങ്ങനെ ഒരു നല്ല വാക്ക് എപ്പോഴും ഒരുപാട് സേ ഗുളികകൾക്കോ ഇഞ്ചെക്ഷനുകൾക്കോ മേലെയാണിത്. എപ്പോഴും അവരത് എപ്പോഴും ഓർത്തിരിക്കും. അതൊന്ന്. പിന്നെ നിങ്ങൾ ട്രീറ്റ് ചെയ്യാൻ പോകുന്ന പേഷ്യൻസ് ഒരു ഗ്രൂപ്പ് പല സ്റ്റാറ്റസ് ഉള്ള ആൾക്കാരാണ്. സോഷ്യോ എക്കണോമിക്കായിട്ടും അല്ല, എല്ലാ ലെവലിലും പല പല ലെവലിലുള്ള ആൾക്കാർ നിങ്ങളെടുത്ത് വരും. ബട്ട് നിങ്ങൾ മറന്നു പോകാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്. എവറി വൺ, ഈച്ച് ആൻഡ് എവറി വൺ ഈസ് ഹാവിങ് ആൻ ഇൻഡിവിഡ്യുവാലിറ്റി. ആ ആൾക്കൊരു വ്യക്തിത്വം ഉള്ള ഒരാളാണ്, ഒരു ഡിഗ്നിറ്റി ഉള്ള ആളാണ്. അതിനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ഒരിക്കലും സംസാരിക്കരുത്. നിങ്ങൾക്ക് ഒരുപാട് ഇൻകൺവീനിയൻസസ് ഉണ്ടാവാം, സ്റ്റിൽ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ബിക്കോസ് അവരുടെ ലെവൽ ഡിഫറൻറ്റാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു ഒരു അവരുടെ ഡിഗ്നിറ്റിയെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞ്, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് സെറ്റപ്പിലാണ്. പേഷ്യൻസ് വലിയ മേജർ കേസൊക്കെ ചെയ്യാൻ വന്നാൽ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ? ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ മീഡിയം ഹോസ്പിറ്റലാണ്, സ്റ്റിൽ അഫോർഡ് ചെയ്യാൻ പറ്റുമോ? സാർ അഫോർഡ് ചെയ്യാൻ പറ്റിയിട്ടൊന്നുമല്ല ഞാൻ വരുന്നത്. ഞാൻ സർക്കാർ ഹോസ്പിറ്റലിൽ പോയി. അവിടെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന പട്ടിയെ ഇമാതിരി ആട്ടുമില്ല, അമ്മാതിരി ആട്ടലാണ് ആട്ടുന്നവർ. ഐ വാസ് റിയലി ഹർട്ട്. അതിൽ പലരെയും ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ആൾക്കാരുണ്ട് അവിടെ. പക്ഷേ ഈ ഒരു വാക്ക് കേട്ടതോടുകൂടി എനിക്ക് ഭയങ്കര വിഷമമായി. നിങ്ങളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു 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 റിയാക്ഷൻ ഉണ്ടാവില്ല എന്ന് എനിക്കൊരു വാക്ക് തരണം. എനിക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം അത് മാത്രമാണ്, പ്ലീസ്. ഒന്ന്, അതുപോലെ തന്നെ ദൂരെ നിന്ന് ആളുകൾ വണ്ടിയൊക്കെ പിടിച്ചു വരികയാണ്, അവർക്ക് പറയാനുള്ളൊരു വാക്ക് നിങ്ങൾ കേൾക്കണം.
ബി എ പേഷ്യൻ്റ് ലിസൺ ഒരു ഒന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് അതിന് വേണ്ടി ചിലവഴിച്ച് എക്സ്ട്രാ ആയിട്ടൊന്നും പോവില്ല നിങ്ങൾ ഉടനെ ആ പുറത്തിറങ്ങും നിങ്ങൾ കഴിഞ്ഞു ഈ ഈ സോർട്ട് ഓഫ് ഇതില്ല. അതുപോലെ സാർ പറഞ്ഞ മാതിരി തന്നെ ഇവിടെ ടി വി ഒക്കെ നോക്കിയിരുന്നിട്ട് മെഡിസിൻ എഴുതി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പേഷ്യൻറ്റിന് സംസാരിക്കാനോ അവരെ ഒന്നും മൈൻഡ് ചെയ്യുക പോലും ഇല്ല. അങ്ങനെയുള്ള ഗ്രൂപ്പ് ഓഫ് ആൾക്കാരും ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് എന്താ നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അറിയാനുള്ളൊരവകാശം ഈ പേഷ്യൻറ്റിനുള്ളതാണ് അല്ലേ. യു ഹാവ് ടു എക്സ്പ്ലെയിൻ തിങ്സ് ടു ദ പേഷ്യൻ്റ്. ഞാൻ ഇതാണ് പ്രൊസീജിയർ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇതാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോകുന്നത്, ദിസ് ഇസ് എ സർജറി ഐ എം ഗോയിങ് ടു ഡു. എക്സ്പ്ലെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം, പറയണം നിങ്ങൾക്കറിയണ്ടേ ആദ്യം അല്ലേ. അതൊരു ഒരു പോയിൻ്റാണ്. സോ വാട്ട് ഇസ് ദ ഡെഫിനേഷൻ ഓഫ് ദിസ് വേർഡ് ഡോക്ടർ? നിങ്ങളെല്ലാം ഡോക്ടർമാരായി, ഒരു ചോദ്യം, വാട്ട് ഇസ് ദ വേർഡ് മീനിങ്? നിഖിൽ കുടുങ്ങി അല്ലേ. ഇറ്റ് ഈസ് ദി ലാറ്റിൻ വേർഡ് മീനിങ് എ ടീച്ചർ. യു ആർ സപ്പോസ് ടു ടീച്ച് ദം. ദാറ്റ് മീൻസ് ദിസ് സോർട്ട് ഓഫ് തിങ്സ് യു ഹാവ് ടു എക്സ്പ്ലെയിൻ ദീസ് തിങ്സ് ടു ദം. അതാണ് എക്സ്പെക്ട് ചെയ്യുന്നത് മെഡിക്കൽ ഇതാണ് ഡോക്ടർ നിങ്ങളെ. അത് ഞാനീ പറഞ്ഞ ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ മോഡേൺ മെഡിസിൻ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങൾ ഈ ചെറിയ മൈനർ മൈനർ തിങ്സ് തോന്നാം. നിങ്ങൾ അജയ് ശശി, നമ്മൾ പീറ്ററിൻ്റെ കല്യാണത്തിന് പോയപ്പം യു റിമെമ്പർ ഒരു 28 വയസ്സുള്ള ഒരാളും അതിൻ്റെ അമ്മയും കൂടെ നെഗോഷിയേറ്റ് ചെയ്ത് ഞാനിരിക്കുന്ന ആ സീറ്റിൽ വന്നു. എനിക്ക് ആളെ മനസ്സിലായില്ല. ആ പേഷ്യൻ്റ് പറയാൻ തുടങ്ങി, സാർ എന്നെ ഓർമ്മയില്ലേ? ഇല്ല ഓർമ്മയില്ല ഞാൻ, പക്ഷേ എന്നാലും ഞാൻ വിട്ടുകൊടുക്കില്ല അങ്ങനെ. ആ ഓക്കെ, എവിടെ കണ്ടു നല്ല പേജ് ഒക്കെ കറങ്ങി കറങ്ങി നിന്ന്. അപ്പോൾ അവർ പറഞ്ഞു, സാർ ഇവനെ രക്ഷിച്ച ആളാണ്, 8 സം ഓപ്പറേഷൻ ഹാവ് ഡൺ. ഇപ്പോൾ ഞാൻ ഓർക്കണമെന്നില്ല, പക്ഷെ എന്നാലും അവർക്ക് എന്നെ റെക്കഗ്നൈസ് ചെയ്തു. ഇത്രയും കാലങ്ങൾക്ക് ശേഷം അത് അവർ അക്നോളജ് ചെയ്തു. അത് സാറ്റിസ്ഫൈങ് ആണ്. സാറേ നേരത്തെ പറഞ്ഞത് ഒരു കാര്യം, എവിടെ പോയാലും ഇപ്പോൾ എൻ്റെ മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു സീനിയർ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഓപ്പറേറ്റ് ചെയ്ത ആൾക്കാരുടെ കുട്ടികളെ ഞാൻ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പം കാരണവർ തന്നെ ആയിക്കഴിഞ്ഞു നിങ്ങളുടെ ഭാഷയെ പറഞ്ഞാൽ. റൈറ്റ്, നാവ് നിങ്ങൾ വേറൊരു ഒരു ഞാൻ അദ്ദേഹം സമയം എടുക്കില്ല വിചാരിക്കുക. ഒരു ഒരു ഇത് പറഞ്ഞത് ഈ റെസ്പെക്ട് യുവർ ടീച്ചേഴ്സ്, അതൊരു ക്ലോസ് ആയിട്ട് നമ്മൾ ഈ ഓത്തിൽ പറഞ്ഞതാണ്. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആയിരുന്നു ഒരു കാലത്ത്. മെഡിക്കൽ ടീച്ചേഴ്സ് മാത്രമല്ല, എന്നെ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചേഴ്സ്, എൻ്റെ അഗസ്റ്റിൻ സാറ്, എൻ്റെ കൽപ്പകുട്ടിയമ്മ ടീച്ചർ, ഒരാളുടെ പേരങ്ങനെ ശരിയല്ല, എന്നാൽ ഒരുപാട് പേരുണ്ട്. ഇതിൽ 1-2 പേര് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരെയും എൻ്റെ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും വരുന്നുണ്ട്. ബട്ട് എൻ്റെ മെഡിക്കൽ ടീച്ചേഴ്സ്, എന്നെ സർജറി പഠിപ്പിച്ച ടീച്ചേഴ്സ്, എൻ്റെ മാണി സാറ്, സുരേന്ദ്രൻ സാറ്, അങ്ങനെ വർമ്മ സാറ്, ജോസ് സാറൊക്കെ ഉണ്ട് എല്ലാവരും. അവരെ നമ്മൾ പ്രത്യേകിച്ച് ഓർക്കേണ്ട കാര്യമില്ല. ഞാൻ എന്ത് ചെയ്താലും അവരെന്നെ പഠിപ്പിച്ച അതാ ഓർമ്മ വരുമ്പോൾ ഞാനൊരു ബൈറ്റ് എടുക്കുമ്പം സാറിൻ്റെ ആ ഓർമ്മ എൻ്റെ മനസ്സിൽ വരും. അതുപോലെ ഞാൻ നിങ്ങളുടെ മനസ്സിലും വരും. ഉണ്ടോ? വരും. കാരണം 2011 കൊല്ലം ഞാൻ ഓർക്കുന്നില്ല. ആ ഫസ്റ്റ് ഡേ നിങ്ങൾക്കൊരു കാരണവശാൽ മറക്കാൻ സാധിക്കില്ല. ഇപ്പോഴത്തെ ഈ ഡേ നിങ്ങൾ മറക്കില്ല. അപ്പം ഡെഫിനറ്റായിട്ടും ആ ഓത്തിലിങ്ങനെ നിങ്ങളെ ടീച്ചർ റെസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ലെങ്കിലും ഇറ്റ് കംസ് ഓട്ടോമാറ്റിക്കലി. ബട്ട് ആ ഓത്തിലില്ലാത്ത ഒരു പോയിൻ്റ് ഞാൻ ചേർക്കാൻ പോകണം. അതവിടെ എം കെ സി നായർ പറഞ്ഞു കഴിഞ്ഞു. ചേർക്കേണ്ട ഒരു പോയിൻ്റ്, യു മസ്റ്റ് ലവ് ആൻഡ് റെസ്പെക്ട് യുവർ പേരൻസ്. അവരില്ലെങ്കിൽ നിങ്ങളില്ല. അവരെത്ര കഷ്ടപ്പെട്ടാണ് നിങ്ങളെ ഇവിടെ പഠിപ്പിച്ച് ഈ ലെവലിൽ എത്തിയെന്ന് നിങ്ങൾ ആലോചിക്കണം അല്ലേ. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ടീച്ചേഴ്സിന് വേറെ ആർക്കും അല്ല അതിൻ്റെ വിഷമം വരുന്നത്, അത് ഫീൽ ചെയ്യുന്ന ഒരേ ഒരാൾക്കാർ നിങ്ങളുടെ പേരൻസ് മാത്രമാണ്. അപ്പം നിങ്ങൾ ഈ ടീച്ചേഴ്സിനെ റെസ്പെക്ട് ചെയ്യുന്നു പറയുന്ന ആ കാറ്റഗറിക്ക് മുന്നിൽ വേണം നിങ്ങളുടെ പേരൻസിന് പൊസിഷൻ കൊടുക്കാൻ. റൈറ്റ്. പിന്നെ ഒരു ക്ലോസിൽ നമ്മൾ പറഞ്ഞു ധാരാളം, നമ്മൾ ഐ വിൽ നോട്ട് ട്രീറ്റ് എ പേഴ്സൺ ആസ് പെർ സോഷ്യൽ സെക്യൂരി, ഇതെല്ലാം റേസ്, സെക്സ്, അവരെല്ലാം അങ്ങനെ പറഞ്ഞു. റിലിജിയൻ ഓൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഹോസ്പിറ്റലാണ് ബെസ്റ്റ് പ്ലേസ് കമ്മ്യൂണൽ ഹാർമണിക്ക്. അവിടെ വരുന്നവന് ജാതിയില്ല, മതമില്ല, അവന് വേദനകൾ മാത്രമേ ഉള്ളൂ, പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനെ ലീഡ് ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് നിങ്ങൾ ഒരിക്കലും അതിൻ്റെ റിലിജിയനിലെ ആസ്പെക്ട് അതുമായി ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങളൊരു ഒ പി ടിക്കറ്റ് എടുത്ത് നോക്കിയാൽ മതി, അതിലെന്താ എഴുതിയേക്കുക? പേര്, ഏജ്, സെക്സ്, ഏത് റിലിജിയാണ് ചോദിക്കില്ല അവിടെ. അപ്പോൾ ഹോസ്പിറ്റൽ ഈസ് ദ ബെസ്റ്റ് പ്ലേസ് ഫോർ കമ്മ്യൂണൽ ഹാർമണി എന്ന് എൻ്റെ ഒരു ഒബ്സർവേഷൻ ഞാൻ കണ്ടിരിക്കുന്നത് അതിനകത്ത്. റൈറ്റ്. നമ്മൾ ഇവിടെ പലരുടെയും ഇൻട്രസ്റ്റ് ഞാൻ ചോദിച്ചു. ചിലർക്ക് റേഡിയോളജിസ്റ്റ് ആവണം, ചിലർക്ക് ഡെർമറ്റോളജിസ്റ്റ് ആവണം, എല്ലാം എല്ലാം അങ്ങനെ പറയുന്നുണ്ട് പലരും. ബട്ട് ഇനിയുള്ള കാലത്ത് ഇപ്പോൾ നമ്മൾ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് വന്നു കഴിഞ്ഞു. ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ഒരു കാലത്ത് വലിയ വലിയ ഇഷ്യൂ, വലിയ സ്റ്റൈലും സാധനമായിരുന്നു. ഇപ്പം
എവറി ഡേ ദേർസ് പ്ലാന്റേഷൻ ഗോയിങ് ഓൺ. അപ്പം ഓർഗൻ കിട്ടാണ്ടായി, ഇപ്പം എന്താ ചെയ്യുക അതിന് ബദല്? ഇത് സ്റ്റെം സെൽ ട്രാൻസ്ഫറായി, മൂലകോശ ട്രാൻസ്ഫർ ഇതായി, അതിനെ പ്രോപ്പർ സിഗ്നലിംഗ് കൊണ്ട് യു ക്യാൻ കൺവേർട്ട് ദാറ്റ് ഇൻ്റു എൻ ഓർഗൻ, റിക്വയർഡ് ഓർഗനായി മാറ്റാം. ഇപ്പോൾ അതിന് പോലും മിടക്കേണ്ട, നിങ്ങൾ ജീൻ ഡിഫക്റ്റീവ് ജീൻ ഐഡൻറ്റിഫൈ ചെയ്ത് ഇത് റിപ്പയർ ഇറ്റ് ഓർ റീപ്ലേസ് ഇറ്റ്, അതാണ് കാലം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ മെഡിക്കൽ സ്റ്റുഡൻ്റ് തേർഡ് ഇയർ മെഡിക്കൽ സ്റ്റുഡൻ്റ്, ദാറ്റ് മീൻസ് 72-73 ആണെന്ന് എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ ടീച്ചർ പ്രൊഫസർ കെ എസ് സലിം അന്ന് പറഞ്ഞിരുന്നു, ഓൾ ദീസ് ഡ്രഗ് ട്രീറ്റ്മെൻറ്റ്സ് വിൽ ബിക്കം ഒബ്സൊലീറ്റ്. എത്ര ശരിയായിട്ടാണ് വരുന്നത് ഇത്രയും കാലങ്ങൾക്ക് ശേഷം, ആ കാര്യങ്ങൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സാർ ഒരു കാര്യം കൂടെ പറയുമായിരുന്നു, കൗസ് മിൽക്ക് ഈസ് ഫോർ കൗ നോട്ട് ഫോർ ഹ്യൂമൻ കൺസംപ്ഷൻ. അത് ഒരു 40 കൊല്ലം കഴിഞ്ഞ് ഞാൻ ഹാരിസൺ ഒരു ലേറ്റസ്റ്റ് എഡിഷനിൽ കണ്ടു, കൗസ് മിൽക്ക് ഈസ് അലർജിക് എന്ന് പറഞ്ഞൊരു വലിയ ന്യൂ റീസെൻ്റ് അഡ്വാൻസ് ആയിട്ട് വന്നിരുന്നത് കണ്ടിരുന്നു. അപ്പം ഇങ്ങനെ കാലം മെഡിക്കൽ ഫീൽഡിൽ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂർ ഡ്രഗ്സ് ആർ കമ്മിങ്, ന്യൂർ സർജിക്കൽ ടെക്നിക്സ് ആർ കമ്മിങ്, എക്യുപ്മെൻറ്റ്സ് ആർ കമ്മിങ്. ഇതിൽ ഇങ്ങനെ നിങ്ങൾക്കൊരു പേടി തോന്നുന്നുണ്ട്, ഇനി ഇല്ല നമുക്ക് ജോലി ഇല്ലാണ്ടായി പോകുന്നത്? പോസിബിലിറ്റി ആണ് കേട്ടോ. അപ്പോൾ യു തിങ്ക് ഡിഫറൻ്റ്ലി, നിങ്ങൾക്കൊരു ഡെർമറ്റോളജിസ്റ്റും റേഡിയോളജിസ്റ്റും മാത്രമായിട്ട് അവസാനിപ്പിക്കരുത്. യു തിങ്ക് ഡിഫറൻ്റ്ലി, കീപ് ലേണിംഗ്. ദാറ്റ്സ് നാരായണൻ പറഞ്ഞത്, കീപ് ലേണിംഗ് തിങ്ക് ഡിഫറൻ്റ്ലി. ഞാൻ അജയ് ശശിയും ഹരികൃഷ്ണൻ മറ്റേ ചേർന്നൊരു ബുക്ക് എഴുതിയിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങളുടെ അനാറ്റമി ഹരിശങ്കർ അവിനാശെല്ലാം കൂടെ ചേർന്നൊരു ചെറിയ, അത് ഞാൻ മാക്സിമം എൻകറേജ് ചെയ്തു. റീസൺ എന്താ? ദ ആർ തിങ്കിങ് ഡിഫറൻ്റ്ലി. അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക തന്നെ വേണം. ഇനിയും ഇനിയുള്ള പുതിയ പുതിയ റീസൺ നിങ്ങൾ ഒരു പുതിയ കണ്ടുപിടുത്തത്തിൽ, സേ മലബാർ മെഡിക്കൽ കോളേജ് സെക്കൻഡ് ബാച്ചിലെ ആ കുട്ടി അവാർഡ് വാങ്ങുകയാണ്, ഞാൻ ടി വിയിലൂടെ കാണുമ്പം എൻ്റെ വൈഫിനോട് പറയുന്നത് സാർ ആ കുട്ടിയെ ഞാൻ പഠിപ്പിച്ചതാണ് എന്ന് പറയാൻ അഭിമാനത്തോട് പറയാൻ എനിക്കൊരു ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കി തരണം. അതാണ് ഐ വിൽ ട്രൈ ഡിഫറൻ്റ്ലി, ദാറ്റ്സ് ഓൾ. ഓക്കെ, നൗ നമ്മൾ ഇങ്ങനെ നാട്ടുകാരെ മാത്രം നന്നാക്കി നടന്ന പോലെ, അത് എം കെ സി ഒരു ക്ലൂ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. നമ്മൾ നമ്മുടെ പേഴ്സണൽ ലൈഫ് കുറച്ച് അറ്റൻഷൻ കൂടെ കൊടുക്കണം. ഇത് രണ്ടും കൂടെ കൊണ്ടുപോകുന്ന ഒരു വയാ മീഡിയ നിങ്ങൾ ഡെവലപ്പ് ചെയ്തേ പറ്റുള്ളൂ. നമുക്കൊരു കുടുംബമുണ്ട്, നമ്മളിൽ കലാകാരന്മാരുണ്ട്. ഞാനത് ആ വൈഷ്ണവിയോട് പറഞ്ഞ് ഡോണ്ട് സ്റ്റോപ്പ് ഡാൻസിങ്, പറവണ കണ്ടിന്യൂ ദാറ്റ്. നമ്മുടെ രവീണ എൻ്റെ പേനയ്ക്ക് ഈ സമൂഹത്തെ മാറ്റിമറിക്കാനുള്ള കഴിവുള്ള കുട്ടിയാണ്, നീ കണ്ടിന്യൂ ചെയ്യണം. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഞാനൊരു സ്ലൈഡ് ഷെയർ ചെയ്യുമ്പം ഷേക്സ്പിയറിൻ്റെ ഒരു ചെറിയൊരു ഒരു കോട്ട് കണ്ടതാണ്, നോ ബെറ്റർ ദാൻ ഓർ നോ മോർ ദാൻ അതേഴ്സ്, വർക്ക് മോർ ദാൻ അതേഴ്സ് ആൻഡ് എക്സ്പെക്ട് ലെസ് ദാൻ അതേഴ്സ് എന്നാണ്. കൂടുതൽ ജോലി ചെയ്യുക, കൂടുതൽ അറിയുക, പക്ഷേ ചെറുതായി പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. എന്തുകൊണ്ട്? അമിത പ്രതീക്ഷ അത് സഫലീകരിച്ചില്ലെങ്കിൽ ഡിസപ്പോയിൻമെൻ്റ് ആണ് വരിക. നിങ്ങൾക്ക് ഇഫ് യു നോ ബെറ്റർ ദാൻ അതേഴ്സ്, ഇഫ് യു വർക്ക് മോർ ദാൻ അതേഴ്സ്, ഓട്ടോമാറ്റിക്കലി ബാക്കി കാര്യങ്ങളൊക്കെ വന്നുകൊള്ളും. അതാണ് എൻ്റെ ഒരു ഒരു ക്ലൂ. ഓൾ റൈറ്റ്, അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നോട്ടുള്ള എല്ലാ പ്രയാണങ്ങൾക്കും ഒറ്റ എല്ലാ ഇതിനും നിങ്ങളിൽ ഒരാളായി നിങ്ങളുടെ ആ പഴയ ദ്രോണ എന്നും ഉണ്ടാകുമെന്ന് പറയുന്നു. എല്ലാം ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കും. നന്ദി, സ്നേഹിക്കുന്നു. Thank you, sir. Next, I would like to invite a person who teaches with full energy and sincerity. Our dear Ajit Bhaskar, sir. So please, he's IME Task Force Chairman too. Dignitaries on and off the dais, my dear VKC sir, I think we owe a big round of applause to somebody whom none have mentioned, because there were two people here, Tasli and Ravina, who have been yelling out with their, you know, the maximum energy. Have been timing, it's almost 3 hours, they have been talking non-stop, and we have done a wonderful job. Congratulations. Now, I will not stand between you and the Stephen Devsi program that is to come. I'm not going to give any more advice. I think all the advice have been given by Mathandapulla sir, VKC sir, and Pradeep.
and Akbar Sharif sir. Akbar Sharif sir is my teacher. Naran sir is also my teacher. Mathanda Mulla sir is our guru in IMA. All I have to tell you is some of their observations are wrong, because Mathanda Mulla sir, I can tell you, I can vouch that Malabar Medical College is going to produce women surgeons, because from this batch, I'm not naming them, I can see some of them over here have already told me that they want to become surgeons. So it is the duty of Mr. Anil to see that at least, if not MS surgery, at least DMB surgery comes, so that they will come back and join this institution. And it is not one, it is more of the females doctors who want to become surgeons. So your thought about dermatology and ophthalmology is only with a minute few, because the rest of them are here to stay, and they are going to become excellent surgeons and maybe neurosurgeons also. Probably Mathanda Mulla sir is going to have followers from the female doctors. Now I'll just wind up by telling you that now you don't have the protection of Malabar Medical College. You are with us. So welcome to the fraternity of IMA. And we are here with you. The moment you get your TCMC registration certificate, join the IMA, and the IMA will look after you, your profession, your children, and your parents, if you do not know that. Because IMA, only IMA, that is the only organization in the world that protects you, your children, and your family. Because we have got schemes, but that is only for IMA members. And this IMA membership is valid throughout India. And you can see our own Mathanda Mulla sir was the national president just 2 years back. And even though he's the past national president, he is with you, he is with us. And my only advice to you is, first, do no harm. I'll just finish up with a joke. I told one of my students over here that you should treat anybody who comes to you like he or she is your mother. Then that particular student told me, I will not name them, very with a great sense of humor, sir, I would treat the patient as I would treat my mother-in-law. I don't know how many of you have mother-in-laws. Can our doctors who are having mother-in-laws raise their hands? A lot of them. And your mother and mother-in-law, father and father-in-law, are all are human beings. Now we have got a large chunk of parents, proud parents, to see their children who are joining the medical fraternity. Now we have got a lot more supporters among the parents to support IMA, because the moment you start practicing, you are vulnerable. Some of you I know are excellent dancers. Some of you I know excellent musicians, excellent artists. You should know to cultivate and carry on this art form along with your medical profession. It does not die after you get an MBBS. You can still continue. You can write books, you can sing songs, you can become a celebrity, but you can continue your service. This is the only profession where you can take another profession along. So I would advise you to treat your patients with respect, because any patient who comes to you is the son or daughter of another human being, is the father or mother of another human being, and they deserve all your respect. They deserve all your attention. Listen to the patient. He is telling you the diagnosis. So listen to the patient, and if it's the last patient you are seeing at 10 o'clock midnight, he might be having the most severe illness. So remember and listen to the patient, because he is telling you the diagnosis. Treat the patient with respect, and the patients will respect you. As I do stand here, probably my wife, she's also a gynecologist, she wanted to have her daughter as a doctor, but my daughter decided at the age of 10 years that she will not become a doctor. But now I am thankful to Mr. Anil, because he pulled me over to this institution, and especially thanks to him, because he did not run a school of hotel management. He ran an institution that has given employment to 600 people and giving employment to 130 doctors every year. So I think he deserves a big round of applause, because he has built this institution. And I'm also thankful for him for allowing me to come and teach here, because now I feel I have 132 sons and daughters
who will look after us old people, your teachers, when we fall ill. And I'm also happy to tell you that if I fall ill and I wake up and I find that one of you is looking after me, I'll be proud. Thank you very much. Thank you, sir, for your enthusiastic speech. Next, I would like to invite Dr. K.V. Raju, sir, HOD of Department of Ophthalmology. Sir, please. Respected Vice Chancellor of KUHAS, Dr. M.K.C. Nair, Dr. Martha Mille, Dr. Mr. Anil Kumar, Dr. V.G. Pradeep Kumar, Dr. Akbar Sharif, Dr. Sudha, and my dear friends. Adimai inne ee college nalare varsham mumbe ee college il vannadhine shesham successful ayitte MBBS eduthe ee college il ninnu madangi povunna ella vidyarthi vidyarthinikalkkum njan hardavumaya swagatham ഒരു അവരെ അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. അതോടൊപ്പം തന്നെ ഈ അഭിനന്ദനം ഏറ്റുവാങ്ങാൻ അർഹതപ്പെട്ടവരാണ് ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും ശക്തമായ പിന്തുണ നൽകിക്കൊണ്ടിരുന്ന അവരുടെ പാരൻസ് അവരെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരന്മാരുണ്ട്, അവരുടെ സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാവരെയും ഞാൻ ഹാർദവമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നേരെ വി കെ സി സാർ പ്രസംഗിച്ചോ പറഞ്ഞു, അധ്യാപകരെ അധ്യാപകർ എന്നുള്ള ഒരു ഗ്യാങ്ങിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഈ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികൾ ഒരു ബാച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇവിടെ വന്ന് കുറേ കാര്യങ്ങൾ ഞങ്ങൾ അവരെ പഠിച്ച് പാസ്സായി ഡിഗ്രി എടുത്ത് അവർ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ, ഒരു ബാച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടും എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ ഗ്രൂപ്പും അതുപോലെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ നിലനിർത്തുന്ന എല്ലാ ഗ്രൂപ്പിനെയും എടുത്തു നോക്കുക, മാനേജ്മെൻറ്റ് മിസ്റ്റർ അനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം, അവരെ ഫാമിലി സംബന്ധിച്ചിടത്തോളം, ഒരു ബാച്ച് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഒരു ബാച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം, ആ ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം, ഈ മലബാർ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം തരുന്ന ഒരവസ്ഥ തന്നെയാണത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാരെ എല്ലാവരും എടുത്തു നോക്കുക, ഓഫീസ് സ്റ്റാഫ്, ഇതിൻ്റെ മാനേജർ മിസ്റ്റർ സുനീഷ്, എല്ലാത്തിലും ഇടപെടുന്ന ഒരു മനുഷ്യൻ, അതുപോലെ മിസ്റ്റർ നായർ, അങ്ങനെ ഓഫീസിലിരിക്കുന്ന സെക്യൂരിറ്റിക്കാർ, സാധാരണക്കാർ, എല്ലാവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കുട്ടികൾ ഒരു ബാച്ച് ഇറങ്ങിപ്പോകുന്നതെന്നുള്ള ഒരു സന്തോഷത്തിൻ്റെ അവസരത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോഴും നിൽക്കുന്നത്. ഈ അവസരത്തിൽ ഈ കുട്ടികളോട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ, പല കാര്യങ്ങളും പലരും പറഞ്ഞു കഴിഞ്ഞു, ഒന്ന് രണ്ട് അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ക്യാമ്പസിലായിരുന്നപ്പോൾ നിങ്ങളെല്ലാവരും വളരെ പ്രൊട്ടക്റ്റഡായിരുന്നു. ഇൻ ദ സെൻസ് ദർ വാസ് നോബഡി ടു ഹർട്ട് യു. ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ചെയർമാൻ മിസ്റ്റർ അനിൽകുമാർ ഇടപെടും, അല്ലെങ്കിൽ ഞങ്ങൾ വിദ്യാഭ്യാസ അധ്യാപകരിടപെടും, അതല്ലെങ്കിൽ ആരെങ്കിലും, ഈ സെക്യൂരിറ്റിക്കാരുണ്ടാവും എല്ലാവരും. ഇപ്പം നിങ്ങളിനി പോകുകയാണ്, ഈ ലോകത്തേക്ക് നിങ്ങൾ എക്സ്പോസ്ഡ് ആകുകയാണ്. ഈ കേരളത്തിലെയോ ഇന്ത്യയിലോ അല്ലെങ്കിൽ ലോകത്തേക്കോ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അവിടെ കള്ളന്മാരുണ്ട്, കൊള്ളക്കാരുണ്ട്, നല്ലവരുണ്ട്, ചീത്തവരുണ്ട്, വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, ഇല്ലാത്തവരുണ്ട്, അങ്ങനെ പല ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡാണോ? ഇന്നിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമ്മളെടുത്താൽ, ഏതെങ്കിലും ഒരു രോഗി ചികിത്സേൻ്റെ അടക്കം മരിച്ചു പോയാൽ ആ ഡോക്ടറെ അഗൻസ്റ്റ് കൊലക്കുറ്റത്തിനാണ് കേസെടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, MBBS അഞ്ചര വർഷം കൊണ്ട് MBBS പൂർത്തിയാക്കി ഇവിടെ നിന്ന് പോകുന്ന ഒരു കുട്ടി, മെഡിക്കൽ കൗൺസിലിൻ്റെ രജിസ്റ്റർ നമ്പരും കൊണ്ട് പോകുന്ന ഒരു കുട്ടി, ഒരു പേഷ്യൻറ്റിന് ഒരു മരുന്ന് കൊടുത്ത് ഒരു അലർജി വന്ന് ആ കുട്ടി മരിച്ച് ആ പേഷ്യൻ്റ് മരിച്ചു പോയാൽ ആ ഡോക്ടർക്ക് എഗൻസ്റ്റ് കൊലക്കുറ്റത്തിൽ കേസെടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ന് നമ്മുടെ രാജ്യം. വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഇല്ല. അവിടെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ, നേരത്തെ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എന്ന് പറയുന്ന ഈ അസോസിയേഷൻ മാത്രമേ അതിന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുള്ളൂ. ഇന്ത്യ മുഴുവനും, കന്യാകുമാരി മുതൽ അങ്ങേയറ്റം വരെ സ്പ്രെഡ് കിടക്കുന്ന മോഡേൺ മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഡോക്ടർമാരുടെയും മഹത്തായിട്ടുള്ള ഒരു അസോസിയേഷനാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. അതിൻ്റെ നാഷണൽ എക്സ് പ്രസിഡൻ്റാണ് ഡോക്ടർ മാർത്തൻ പിള്ള സാർ. ഇപ്പോഴത്തെ കേരളത്തിലെ പ്രസിഡൻ്റാണ് ഡോക്ടർ വി ജി പ്രദീപ് കുമാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആരെങ്കിലും എടുത്തിട്ട് ഇതുപോലെ പേഷ്യൻ്റ് മരിച്ചു പോയതിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിന് പ്രതികരിക്കണ്ടേ?
ഞങ്ങൾക്ക് പ്രതികരിക്കണമെങ്കിൽ ഞങ്ങളിതിൻ്റെ ഈ അസോസിയേഷൻ്റെ ഒരു മെമ്പറാകണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡാണ്, നിങ്ങളൊരു വലിയൊരു ചെയിനിൽ കയറുകയാണ്. അതിൻ്റെ അർത്ഥം ഞാനിതിപ്പോൾ ഇവിടെ വെച്ച് പറയാൻ കാരണം ഇത് ഈ കുട്ടികൾ മാത്രം പറഞ്ഞാൽ പോരാ, ഇവിടെ പാരൻസ് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ സംരക്ഷണമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ കേരളത്തിൽ 121 ബ്രാഞ്ചുണ്ട്. ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ നമ്മുടെ കുട്ടികൾക്ക് ഈ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ മെമ്പർഷിപ്പ് എടുത്തു കൊടുക്കുന്നതാണ് ഏറ്റവും ആദ്യം അവർ പ്രൈമറി ആയിട്ട് പ്രാക്ടീസിന് പോകുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു കാര്യം. അത് പാരൻസ് ഏറ്റെടുക്കണം എന്ന് പറയാനാണ് ഞാനിത് ഇത് ഇത്രയും പരത്തി പറഞ്ഞത്. ഇവിടെ ഇത് ഓൾറെഡി ഇത് പറയുകയുണ്ടായി. അതിൽ പല പല സ്കീം, അതൊക്കെ പിന്നാവട്ടെ. ഫാമിലി പ്രൊട്ടക്ഷൻ സ്കീം, ഹെൽത്ത് സ്കീം, ഒരുപാട് സ്കീമുണ്ട്, നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരുപാട് സ്കീമുണ്ട്. പക്ഷേ അതൊക്കെ പിന്നെ വരട്ടെ. അതിന് മുന്നേ തന്നെ നമ്മൾ സെൽഫ് ഡിഫെൻസ്, നിങ്ങൾ ആരെങ്കിലും ഉപദ്രവിക്കുന്ന കണ്ടെത്താൻ ഞങ്ങൾക്ക് പ്രതികരിക്കാനാവാത്ത ഒരവസ്ഥ ഉണ്ടാക്കരുത്. അതുപോലെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടായാലും നിങ്ങൾ ഇടപെടണം, നിങ്ങൾക്കും പ്രതികരിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാവണം. ഉണ്ടാവണമെങ്കിൽ ഇതുപോലുള്ള അസോസിയേഷനിൽ നമ്മളെല്ലാവരും ചെയിനായിട്ട് കൈകോർത്ത് ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ ഇവിടെ പറയുന്നുണ്ടായി ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ് പല പ്രശ്നങ്ങൾക്കും എടുത്തു നോക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങൾക്കും ബേസിക് ആയിട്ടുള്ള കാരണം കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൻ്റെ ആബ്സെൻസ് ആണ്. ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങാനൊന്നും കഴിയില്ല. സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് ഇത്തിരി കമ്മ്യൂണിക്കേഷൻ സ്കില്ല് തരൂ, അതല്ല ശരി. നമ്മൾ ഓരോ രോഗികളും, അക്ബർ ഷെറീഫ് സാർ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഓരോ രോഗി വരുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അവരുടെ പേര്, വയസ്സ്, എവിടെ നിന്ന് വരുന്നത്, എന്തിന് വരുന്നത്, എത്ര ചികിത്സയുണ്ട്, മിക്കവാറും അവരുടെ കയ്യിൽ തന്നെ ഉണ്ടാകും അവരുടെ ഡോക്യുമെൻസൊക്കെ. ഈ വർത്തമാനം പറഞ്ഞു കഴിയുന്നതോടുകൂടി ആ പേഷ്യൻറ്റ് നമ്മുടെ അണ്ടറായി, അവർ നമ്മളും ഒരു വ്യത്യാസമില്ലുണ്ടായി. ആ പേഷ്യൻ്റെ ഒരു ആ പേഷ്യൻ്റായിട്ട് നല്ലൊരു റാപ്പ് നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനാണ് ഈ കുട്ടികളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ വല്ലാത്ത പോരായ്മയുണ്ട്. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, MBBS എടുത്തുന്നവിടുന്ന് പോകുന്ന പല കുട്ടികൾക്കും ഞാൻ കാണുന്ന ഒരു പ്രശ്നം, MBBS എടുത്ത് കറക്റ്റ് നല്ലതാണ്, പക്ഷേ ഒരു രോഗികളെ ചികിത്സിക്കാനുള്ള ഒരു കോൺഫിഡൻസ്, ഒരാളൊരു പനിയായിട്ട് വന്നാൽ, ഒരാളൊരു തലവേദനയായിട്ട് വന്നാൽ, ഒരു വയറുവേദനയായിട്ട് വന്നാൽ അതിനൊന്ന് നോക്കി അതിനൊരു മരുന്ന് കൊടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് ആയിട്ട് വേണം കുട്ടികൾ ഉണ്ടാവണം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ട്, പക്ഷേ ഇല്ലെന്നാണ് നിങ്ങളുടെ ധാരണ. അത് തെറ്റാണ്, ആ ധാരണ തിരുത്തണം. MBBS മതി, പ്രാക്ടീസ് ചെയ്യാൻ MBBS മതി, ദാറ്റ്സ് മോർ ദാൻ ഇനഫ്. കാരണം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരോട് സംസാരിച്ചതിന് ശേഷം അവരോട് ഒരു നമുക്ക് മനസ്സിലാകും, നിങ്ങൾക്ക് പൾസ് നോക്കാൻ നിങ്ങൾക്കറിയില്ലേ, BP നോക്കാൻ നിങ്ങൾക്കറിയില്ലേ, ഒരു ടെമ്പറേച്ചർ നോക്കാൻ നിങ്ങൾക്കറിയില്ലേ, ഒരു ലിവർ പാൽപേറ്റ് ചെയ്ത് നോക്കാൻ അറിയില്ലേ, ഇതിൽ കൂടുതൽ എന്താ അറിയണ്ടേ? ഇത്രയും കാര്യങ്ങൾ വെച്ച് ഏത് രോഗി വന്നാലും ചികിത്സിച്ചോളണം. കണ്ണ് രോഗത്തിൽ ചികിത്സിക്കുന്ന, ഇപ്പോൾ നേരത്തെ ഇവിടെ ഒഫ്താൽമോളജി ഡെർമറ്റോളജി പെണ്ണുങ്ങളുടെ സബ്ജക്റ്റാണെന്നൊക്കെ ഇവിടെ പറയുന്നത് കേട്ടു, അതങ്ങനെ ഇരുന്നോട്ടെ, അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചികിത്സ ഈ അടുത്ത പ്രദേശത്ത് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ട് ചെയ്യുക. എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ എൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്ന് കാണാൻ പറയുക. അതുപോലെ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെല്ലാം മഹാരഥന്മാരാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടേക്ക് വിട്ടാൽ മതി, നമുക്ക് പ്രശ്നമില്ല. എൻ്റെ സാറാണ്, എന്നെ പഠിപ്പിച്ച സാറാണ്, അവിടെ പോയി കണ്ടതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാവരും എല്ലാ രോഗികളെയും പരിശോധിക്കണം, എല്ലാ രോഗികളെയും കാണണം. നമ്മൾക്ക് നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ അവർ ചെയ്തു കൊടുക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം നിങ്ങളുടെ പ്രൊഫഷണലായിട്ടും നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസമിക്കുന്നു. നമസ്തേ. വളരെ ഊഷ്മളവും ഊർജ്ജസ്വലവുമായ വാക്കുകൾ തന്ന പ്രിയ സാറിന് നന്ദി. നെക്സ്റ്റ് ഐ വുഡ് ലൈക്ക് ടു കോൾ അപ്പോൺ ഡോക്ടർ ശശിധരൻ, HOD ഓഫ് പീഡിയാട്രിക്സ്. I guess he's not here. Next, I would like to invite HOD of OBG, our beloved teacher, Dr. Narayanan sir.
വേദിയിലെ സമരാധ്യരെ, സദസ്സിലെ സുമനസ്സുകളെ, ഈ രാവിൽ പരകായപ്രവേശം നടത്തി സ്വന്തം ഉത്തരവാദിത്വത്തിൻ്റെ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുന്ന 132 യുവ ചേതനകളെ, ഈ രംഗത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയ അഭിമാനപൂരിതരായ രക്ഷിതാക്കളെ, എൻ്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അധികം ഒന്നും പറയാനില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2008 മുതൽ ഈ കോളേജിൻ്റെ ലെറ്റർ ഓഫ് ഇൻ്റൻറ്റ്, ലെറ്റർ ഓഫ് പെർമിഷൻ, ഈ രണ്ട് ഇൻസ്പെക്ഷൻ്റെ സമയം മുതൽ ഇപ്പോൾ നമ്മൾ സർവവിഭൂഷിതയായിട്ട് MBBS 5 സെക്യൂരിറ്റി കിട്ടിയ ഈ വേളയിലും ഈ കലാലയത്തോടൊപ്പം ഉണ്ടാവാൻ എന്നെ സഹായിച്ച ജഗന്നിയന്താവിന് ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. സത്യത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യോഗയെ പറ്റിയിട്ടുള്ള ഒരു പുസ്തകം വായിച്ചപ്പോൾ, അപ്പോഴാണ് നമ്മൾക്ക് വളരെ കുറച്ച് മാത്രമേ അറിവുള്ളൂ എന്ന് മനസ്സിലായത്. ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത് ജ്ഞാനവും വിജ്ഞാനവും പരിജ്ഞാനവുമൊക്കെ ഒരേ വാക്കിൻ്റെ മറ്റു പദങ്ങൾ ആയിരുന്നു എന്നാണ്. പക്ഷേ അതല്ലത്രേ. ജ്ഞാനം എന്നാൽ താത്വികമായിട്ടുള്ള അറിവ്, വിജ്ഞാനം എന്നാൽ നമ്മൾ തൊഴിലെടുത്ത് പ്രായോഗികമായിട്ടുള്ള അറിവ്, പരിജ്ഞാനം എന്നാൽ നമ്മൾ സ്വന്തം ചേതനയിലൂടെ, സ്വന്തം പ്രവൃത്തിയിലൂടെ സ്വയം ആർജിക്കുന്ന അറിവ്. ഇങ്ങനെ 3 തട്ടുകളിലായിട്ടാണ് അറിവുകളെ നമ്മൾ തട്ടുതട്ടായിട്ട് വെച്ചിരിക്കുന്നത് പറയാം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജ്ഞാനത്തിൻ്റെ കടവ് കടന്നു, യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് താത്വികമായിട്ടുള്ള സ്നാനം തന്നു, ഒരു കൊല്ലത്തെ ഹൗസ് സർജൻസിയിൽ പരിജ്ഞാനം ഞങ്ങൾക്ക് എന്തെങ്കിലുമായിട്ട് നിങ്ങൾക്ക് കോരി നടക്കാൻ പറ്റിയെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇനി നാളെ മുതൽ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഇന്നത്തെ നമ്മുടെ ഹിപ്പോക്രേറ്റിൻ്റെ ഊഹത്തിൻ്റെ ബലത്തിൽ പരിജ്ഞാനം ആർജിക്കാനും സ്വന്തം ജീവിതാവബോധം കെട്ടിപ്പടുക്കാനും സ്വന്തം സെക്യൂരിറ്റി അല്ലെങ്കിൽ സുരക്ഷിതത്വത്തിൽ അഭിരമിക്കാനും പറ്റിയിട്ടുള്ള നാളുകളാണ് നാളെ മുതലുള്ളത്. ഈ കലാലയത്തിൻ്റെ വളർച്ചയിൽ അതിൻ്റെ ഒന്നിച്ച് ചിലപ്പോൾ നടക്കാനും ചിലപ്പോൾ മുടന്താനും വിധിക്കപ്പെട്ട ആളെന്ന നിലയിൽ സത്യത്തിൽ നിങ്ങളോട് എനിക്ക് വളരെ ഒരു അസൂയാവഹമായിട്ടുള്ള ഒരു വികാരമാണ്. കാരണം വളരെ നല്ലൊരു ക്യാമ്പസിലാണ് നിങ്ങൾ എത്തിപ്പെട്ടിരുന്നത്. നല്ല വായു, നല്ല വെളിച്ചം, പരിണിത പ്രജ്ഞരായിട്ടുള്ള അധ്യാപകർ, കലാ സാഹിത്യേതര കാര്യങ്ങളിൽ നിങ്ങളോടൊത്ത് അഭിരമിച്ചിട്ടുള്ള അധികൃതർ, നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ആവശ്യവും കണ്ടറിഞ്ഞ് സാധിച്ചു തരുന്ന ബാക്കി ചുറ്റുപാടുകൾ, അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പരീക്ഷയും പരീക്ഷണങ്ങളും കഴിഞ്ഞിട്ട് നിങ്ങൾ ഉത്തരവാദിത്തങ്ങളുടെ നാളിലേക്കാണ് നാളെ കാലുകുത്താൻ പോകുന്നത്. അപ്പോൾ 1-2 കാര്യങ്ങൾ മാത്രം ഞാൻ പറയുകയാണ്. 1, നിങ്ങളൊന്നും പേടിക്കണ്ട. ഇവിടെ പലരും പറഞ്ഞത് കേട്ടിട്ട് നാളെ മുതൽ പൊതുജനങ്ങൾ നിങ്ങളെ അടിക്കാനും കുത്താനും വരും, നിങ്ങളെ പരിക്കേൽപ്പിക്കും എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ല. 1-2 ലളിതമായിട്ടുള്ള, വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ചികിത്സാ രംഗത്ത് കാലുറപ്പിക്കാൻ നോക്കിയാൽ നമുക്ക് നമ്മളെയല്ലാതെ വേറെ ഒരാളെയും ഭയക്കേണ്ട കാര്യമില്ല. 1, നമ്മുടെ മനസാക്ഷി. 2, രോഗിയോട് നമുക്കുള്ള ആത്മാർത്ഥത. 3, ഒരു രോഗനിർണയം നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ നിങ്ങൾക്ക് ആ രോഗി പ്രാപ്യനല്ല, അല്ലെങ്കിൽ ആ രോഗിയെ ചികിത്സിക്കാൻ നിങ്ങൾ യോഗ്യനല്ല എന്ന് സ്വയം വിലയിരുത്തണം. അത് ഒരു കുറച്ചിലായിട്ട് കാണരുത്. 4, ഞാൻ എല്ലായ്പ്പോഴും പല ക്ലാസ്സുകളിലും കുട്ടികളോട് പറയാനുള്ളതാണ്, പ്രത്യേകിച്ചും ഹൗസ് സർജൻസി കഴിഞ്ഞ് ബാച്ച് എപ്പോഴും ഒരു കേക്കൊക്കെ മുറിച്ച് പോകുമ്പോൾ പറയും,
Don't try to chew things which you cannot swallow. നിങ്ങൾക്ക് വിഴുങ്ങാൻ പറ്റില്ല എന്ന് കരുതുന്ന ഒരു സാധനവും വായിലിട്ട് ചവയ്ക്കണ്ട. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് നിങ്ങളുടേതായ ചുറ്റുപാടുകളിൽ നോക്കി നടത്താൻ പറ്റാത്ത ഒരു രോഗിയെ നിങ്ങളുടെ പരിരക്ഷയിൽ ഒരു നിമിഷം പോലും അധികം നിങ്ങൾ വെക്കാൻ പാടില്ല. സത്യത്തിൽ ഏറ്റവും നല്ല ഡോക്ടർ അല്ലെങ്കിൽ അപ്പോത്തിക്കരി ആരാണെന്ന് വെച്ചാൽ ഒരു രോഗിയെ പ്രാഥമികമായി മനസ്സിലാക്കി നമ്മുടെ പ്രാപ്തിക്ക് അതീതമാണ് ആ രോഗാവസ്ഥ എന്ന് കണ്ടാൽ ആ രോഗിക്ക് പറ്റിയ ചികിത്സ കിട്ടുന്ന കേന്ദ്രത്തിലേക്ക് ഏറ്റവും വേഗം പറഞ്ഞയക്കുന്ന ആളാണ് ഏറ്റവും നല്ല വിഷകരൻ. ഈ ഒരൊറ്റ അടിസ്ഥാന തത്വം മാത്രമേ എനിക്ക് നിങ്ങളോട് ഈ ഒരു വേളയിൽ പറയാനുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, എല്ലാവർക്കും ഇരുട്ടിനെ ഭയമാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയാം, കൂരിരുട്ടിനെ ഭയക്കേണ്ട കാര്യമില്ല, കൂരിരുട്ടിനെ സ്നേഹിക്കണം. കാരണം ഏറ്റവും നല്ല ഇരുട്ടുള്ള സമയത്താണ് കുറേയധികം നമ്മളുടെ ദൃഷ്ടിക്ക് ഗോചരമല്ലാത്ത നക്ഷത്രങ്ങളൊക്കെ തെളിഞ്ഞു വരിക. അപ്പം അതുകൊണ്ട് എപ്പോഴും വെല്ലുവിളികളുണ്ടാവാൻ വിചാരിക്കണം. വെല്ലുവിളികളുണ്ടായാലും മാത്രമേ നമ്മുടെ കഴിവുകൾക്ക് അതൊരു പ്രചോദനമായിട്ട് ആ വെല്ലുവിളികളെ തരണം ചെയ്തിട്ട് പുതിയ ലോകം കെട്ടിപ്പിടിക്കാൻ വേണ്ടി നമുക്ക് പറ്റുകയുള്ളൂ. ബുദ്ധനെ പറ്റി പറയാറുണ്ട്, ബുദ്ധൻ ഒരു കാട്ടിലൂടെ നടക്കുമ്പോൾ രണ്ടു വശവുമുള്ള ചെടികൾ പെട്ടെന്ന് പൂക്കുമായിരുന്നു അത്രേ. അതുമാതിരി ഇന്ന് ബിരുദം കൈവരിച്ച നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശുപത്രിയിലൂടെ അതല്ലെങ്കിൽ ഒരു സമൂഹത്തിലൂടെ നടക്കുമ്പോൾ നിങ്ങൾ ചികിത്സിച്ച രോഗികളുടെ മുഖത്ത് പുഞ്ചിരിപ്പൂക്കൾ വിരിയിക്കാൻ തക്ക പ്രാപ്തിയുള്ള ക്ഷമയും കാരുണ്യവും ധർമ്മനിഷ്ഠയും ഒക്കെയുള്ള മനസ്സിൻ്റെ ഉടമകളായി നിങ്ങളെല്ലാവരും മാറണം, മാറട്ടെ. അതിനുള്ള ശേഷിയും ശേമുഷിയും ജഗന്നിയന്താവ് നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒന്നുകൂടി അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. Thank you, sir. By this, we have come to the end of felicitation speech. Next, I invite Dr. Vishnuhari K.S., HSA President, to deliver a word of thanks. Honorable Vice Chancellor, Prof. Dr. M.K.C. Nair, sir, respected guest of honor, Padma Shri Dr. Marthandapillai, respected former principal Dr. Akbakshri sir, our beloved principal Dr. P.V. Narayan sir, our chairman Sri Anil Kumar sir, and all other invited guests, HODs of various departments, doctors, parents, students, staffs, and my dear friends. A warm welcome to all. It's my privilege and honor to thank these eminent people who came here to grace our convocation ceremony, not just by a few words, but by extending my deep, hearty vote of thanks to all. Let me first start with our chief guest of our program, Professor Dr. M.K.C. Nair, sir, Vice Chancellor of COAS. We are really blessed to have him here, and his kind words and thoughts are such an inspiration to all of us, and it will be continued soon. Thank you, sir, for being here with us. Then our guest of honor, Padma Shri Dr. Marthandapillai, one of the leading neurosurgeons in India and former IMA national president. His professional sincerity, human values, generosity towards patients are learning lessons for us. Thank you, sir, for being our part of this program. Then I would like to extend my thanks to Dr. Akbakshri, sir, our former principal and a great human being. His support and love need no mention. And thank you, sir, for coming here. Then our beloved principal, Dr. P.V. Narayan, sir, his support and advice makes us stronger and stronger as a doctor. So thank you, sir, for being with us. Then beloved chairman, Sri Anil Kumar, sir, the man behind this huge institution, thank you, sir, and we will expect the same support throughout our career. Then our IMA state president, Dr. V.G. Pradeep Kumar, who came here and gave us a wonderful speech and about the IMA and doctor support. Thank you, sir. Thank you, sir, for coming here. Then I would like to thank all other
HODs of all the clinical as well as non-clinical department teachers who taught us the basic lessons, manners, discipline, everything, every basic thing which we would follow in the future. Thank you all for being with us, supporting us, all the teaching faculties. The primary lessons we learned from these 5 years will be continued soon. We will make sure that we make us proud. I extend my sincere gratitude and thanks to all the teaching faculties. Then it's moment to thank our parents who supported loud and work very hard for each and every second for us. Thank you. Then next I have to thank all other staff members, office staffs, all other faculties, all of them people who gathered here, nursing staff, office, and all that supported us in these 5 years of hardship. Thank you all. Once again, I thank you all for supporting us throughout these 5 years of hardships. Thank you all. Thank you. By this, we have come to the end of official ceremony. I request all those who have gathered in this fantastic arena to stand up for the national anthem. अधिनायक जय हे भारत भाग्य विधाता पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा विंध्य हिमाचल यमुना गंगा उज्जल जलधि तरंगा तव शुभ नामे जागे तव शुभ आशीष मांगे गाहे तव जय गाथा जन गण मंगल दायक जय हे भारत भाग्य विधाता जय हे जय हे जय हे।